ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते. तप्त काञ्चन गौरांगी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे. हरे कृष्ण. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ അധ്യായം 8 പരമപദ പ്രാപ്തി. ഇന്നലത്തെ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? ജ്ഞാനവിജ്ഞാന യോഗമായിരുന്നു അല്ലെ. അപ്പൊ അവിടെ ഭഗവാൻ ആദ്യത്തെ ശ്ലോകത്തിൽ എന്ത് പറയുന്നു? തത്ഷുണു, അതായത് എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ഒന്നുകിൽ ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കണം. പിന്നെ ഭഗവാന്റെ 2 ശക്തികൾ ഏതാ? ഉത്കൃഷ്ട ശക്തി ഏതാ ഭഗവാന്റെ? ജീവാത്മാക്കൾ. അധമശക്തി ഏതാ? അതെ. 7ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ഉപമ കൊടുത്ത ഒരു കാര്യം പറയില്ലേ? എന്താണ് പറഞ്ഞ ഭഗവാൻ? വ്യക്തമായതൊന്നും തന്നെ ഇല്ല. നൂലിന്മേൽ മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഭഗവാന്റെ ശക്തിയിൽ. അതെ, എല്ലതും ഭഗവാനേക്കാൾ ഉപരി, അതായത് ഭഗവാനിലും ശ്രേഷ്ഠമായത് ഒന്നും തന്നെ ഇല്ല. എല്ലാം നൂലിന്മേൽ മുത്തുകൾ കോർക്കപ്പെട്ടിരിക്കുന്ന പോലെ അതേപോലെ ഭഗവാനിൽ എല്ലാം ഇണക്കി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? 14ാമത്തെ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത്? അതായത് ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ മറികടക്കാൻ എളുപ്പമല്ല. പക്ഷെ എങ്ങനെ എളുപ്പമാവും? ഭഗവാൻ പറഞ്ഞു, ഭഗവാനായിട്ട് സ്വയം സമർപ്പിച്ചാൽ, ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അത് വളരെ നിഷ്പ്രയാസം സാധിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. 23ാം ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഈ ദേവന്മാരെ ആരാധിക്കുന്നവരുടെ ഫലങ്ങൾ എങ്ങനെയുള്ളതാണ്? തുച്ഛവും ക്ഷണികവും. അത് ലിമിറ്റഡ് ആണ്. കാരണം ഈ ദേവന്മാരൊക്കെ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാന്റെ ശരീരത്തിലെ ഭാഗങ്ങളാണ്. അവര് ഭഗവാന്റെ പ്രതിനിധികളാണ്. ബ്രാഹ്മണന്മാര് ഭഗവാന്റെ ശിരസ് എന്ന് പറയും, പിന്നെ ക്ഷത്രിയന്മാർ ഭഗവാന്റെ കൈകൾ എന്ന് പറയും, പിന്നെ വൈശ്യര് ഭഗവാന്റെ അരക്കെട്ടാണ്, പിന്നെ ശൂദ്രന്മാർ ഭഗവാന്റെ കാലുകളാണെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ഓരോ ഭാഗങ്ങളാണ് ആര്? ദേവന്മാര്. അവര് തരുന്ന ഫലങ്ങൾ എന്താണ്? തുച്ഛവും ക്ഷണികവുമാണെന്ന് ഭഗവാൻ. 4 തരത്തിലുള്ള ആൾക്കാർ ഭഗവാന്റെ അടുത്തേക്ക് വരില്ല എന്ന് പറഞ്ഞു. ആരൊക്കെയാണ്? ആരൊക്കെ വരില്ല ഭഗവാന്റെ അടുത്തേക്ക്? മൂഢന്മാർ, ദുഷ്കൃതികൾ എന്ന് പറഞ്ഞാൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനമുള്ളവർ. പിന്നെ ലാസ്റ്റ് എന്ത് പറഞ്ഞു? അതായത് നാസ്തികരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. 4 പേര് വരുന്നു പറഞ്ഞു ഭഗവാൻ?
അതെ. ധനകാംക്ഷിക്ക് ആരാണ് ഉദാഹരണം ഉണ്ടായിരുന്നത് ഇന്നലെ പറഞ്ഞത്? ധ്രുവൻ. സുഗ്രീവം. സുഗ്രീവൻ. പിന്നെ മറ്റേ ദുഃഖിതനായി. പിന്നെ ദുഃഖിതൻ ആരായിരുന്നു? ദ്രൗപദി. ഗജേന്ദ്രൻ. ജ്ഞാനിക്ക് ആരായിരുന്നു? ഓക്കെ, ജ്ഞാനിക്ക് ആരായിരുന്നു? സുഖദേവ ഗോസ്വാമി. ശുദ്ധേവ് ഗോസ്വാമി. ജിജ്ഞാസുവിന് ആരായിരുന്നു? ശൗനകാദി മുനികൾ. ഭഗവാന്റെ ഭിന്നമായ പ്രകൃതിയിൽ എത്ര ഉണ്ട്? എത്ര അംശങ്ങളുണ്ട്? ഭഗവാന്റെ ഭിന്നമായ പ്രകൃതികൾ എത്രയുണ്ട്? എത്ര തരമുണ്ട്? ഏതൊക്കെയാണത്? ഏതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞത്? പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഭക്തി ചെയ്യാൻ പറ്റാന്ന് ഭഗവാൻ 28ാം ശ്ലോകത്തിൽ പറഞ്ഞു? വിശ്വാസത്തോടെ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ ആഗ്രഹിക്കുന്നവര്. അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? 7:30 എന്ത് പറഞ്ഞു ഭഗവാൻ? എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ ഓർക്കാം മരണസമയത്ത്? എപ്പോഴും ഭഗവാനെ ഭഗവാനെ അറിയുക, ഭഗവാനെ കുറിച്ച് പറയുന്നു. എപ്പോഴും, അതായത് ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ഭഗവാനാണ് എല്ലാ, അതായത് ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സകല യജ്ഞങ്ങളുടെയും അധിപൻ നിയന്താവ് ഭഗവാനാണെന്ന് ആർക്ക് മനസ്സിലാവോ അവര് മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിയും. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഭഗവാന്റെ 3 പുരുഷ അവതാരങ്ങൾ ഏതൊക്കെയായിരുന്നു? ആദ്യത്തെ ഏതായിരുന്നു? ഫസ്റ്റ് ഏതാണ്? ഫസ്റ്റ് ഏതാ വരുന്നത്? ഫസ്റ്റ് കാരണോദക്ഷായ വിഷ്ണു, പിന്നെ ഗർഭോദക്ഷായ വിഷ്ണു വരും. അത് കഴിഞ്ഞ് ക്ഷീരോദക്ഷായ വിഷ്ണു. നമ്മുടെ ഉള്ളിലെ പരമാത്മാവായിട്ട് ആരാണുള്ളത്? അല്ല, ക്ഷീരോദക്ഷായി. നമ്മുടെ ആത്മാവിന്റെ കൂടെ ആരാണുള്ളത്? ക്ഷീരോദക്ഷായി. അപ്പൊ ഇത് ഇത്ര ഇന്നലത്തെ അധ്യായത്തിന്റെ ഒരു സമ്മറി. ഓക്കെ, അപ്പൊ ഇന്ന് പരമപദ പ്രാപ്തി അധ്യായം 8 അപ്പൊ പരമപദം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എപ്പോഴും പറയാറില്ലേ അല്ലെ? ഭഗവാൻ ഒരു ധാമമുണ്ട്, ഗോലോക വൃന്ദാവന ധാമമുണ്ട്. അത് ആധ്യാത്മിക ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ഭൗതിക ലോകം എത്രയാണ്? 1/4 ഭാഗമാണെങ്കിൽ ഇനി എല്ലാവരും മീറ്റ് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ ആധ്യാത്മിക ലോകം എത്രയാണ്? 3/4 ഭാഗമാണ്. 3/4 എന്ന് പറയും. ഇത് 1/4 ആണെങ്കിൽ അത് 3/4 ആണ്. അപ്പൊ അങ്ങനെ 3/4 ഭാഗമാണ് ആധ്യാത്മിക പ്രപഞ്ചം, ലോകം. അപ്പൊ അതിലാണ് ഉന്നതമായ ഏതാണ് ലോകം? ഭഗവാന്റെ ഗോലോക വൃന്ദാവനമാണ്. അവിടെ ഭഗവാൻ ഉണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ദ്വിഭുജാധാരിയായിട്ട് ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ അവിടെ വസിക്കുന്നു. അപ്പൊ ആ പരമപദം പ്രാപ്തി അതെങ്ങനെയാണെന്നുള്ളത് ഭഗവാൻ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞു തരാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവർ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ ആർക്കാണിത് പറ്റുക? അതായത് അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ 3 ഗുണങ്ങളുണ്ട് ഇവിടെ. അത് മറികടക്കാൻ എളുപ്പമല്ല എന്ന് ഇന്നലെ ഭഗവാൻ മനസ്സിലാക്കി തന്നു. വളരെ പ്രയാസമാണ്. പക്ഷേ ഭഗവാന് ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? അതും അചഞ്ചലമായ എന്നുള്ളൊരു വേർഡ് പറയുന്നുണ്ട്. എന്താണ് അചഞ്ചലം എന്ന് പറഞ്ഞാൽ? നിരന്തരം. ഇതല്ലാതെ ഇപ്പൊ നമ്മൾ ഒരു ദിവസം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ അടുത്ത ആഴ്ച ചെയ്യും, അങ്ങനെയല്ല. നിരന്തരം, അത് അചഞ്ചലമായി, അത് തുടർച്ചയായിട്ടുണ്ടാവണം. ആ ഭക്തിയോടെ ആരാണോ ഭഗവാനെ ഭജിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് എന്താണ്? ത്രിഗുണങ്ങളെ മറികടക്കാൻ വളരെ എളുപ്പം കഴിയും. അത് നിഷ്പ്രയാസം എന്ന് ഭഗവാൻ ഇന്നലെ തന്നെ പറഞ്ഞു മനസ്സിലാക്കി. അപ്പൊ അതാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഭഗവാന്റെ പരമപദ പ്രാപ്തി, അതായത് ബ്രഹ്മഭാവത്തെ, ഭഗവാന്റെ ആ ഭാവത്തെ പ്രാപിക്കുവാൻ നമുക്ക് യോഗ്യത ഉണ്ടാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്യണേ, ഡിസ്റ്റർബ് ആവും ക്ലാസ്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തദ്ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിം ഉച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? അധ്യാത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നതും ദേവന്മാർ എന്ന് പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ ഇവിടെ അർജുനൻ 8ാമത്തെ അധ്യായത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങൾ എന്താണ്? അർജുനന്റെ 8 ചോദ്യങ്ങളാണ്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ എന്താണ്? അർജുനന്റെ 5 ചോദ്യങ്ങളുണ്ട്. ആ 2ാമത്തെ ശ്ലോകത്തിൽ അർജുനന്റെ 3 ചോദ്യങ്ങൾ. അപ്പൊ ഇതിന് ഭഗവാൻ മറുപടി കൊടുക്കും. അപ്പൊ ഇപ്പൊ ആദ്യത്തെ ശ്ലോകത്തിലെ അർജുനൻ ചോദിക്കുകയാണെങ്കിൽ 5 കാര്യങ്ങൾ ചോദിക്കുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? എന്താണ് ബ്രഹ്മ? ഫസ്റ്റ് എന്താണ്? എന്താണ് ബ്രഹ്മം? സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആത്മാവ് എന്നാൽ എന്ത്? ആത്മാവ്, അതായത് അധ്യാത്മ എന്ന് പറഞ്ഞാൽ എന്ത്?
ഫസ്റ്റ് ബ്രഹ്മം എന്നാൽ പറഞ്ഞാൽ എന്ത്, അധ്യാത്മ എന്ന് പറഞ്ഞാൽ എന്ത്, ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്ത്. ഫലോദിഷ്ട കർമ്മം അതായത് കാമ്യകർമ്മം എന്നും കൂടി പറയും അതിന്. അതെന്താ? പിന്നെ നാലാമത്തെ എന്താണ്? ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് എന്തിനെയാണ്? പിന്നെ ദേവന്മാർ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഇതാണ് 5 ക്വസ്റ്റ്യൻസ്. കിം അധ്യാത്മ, ഫസ്റ്റ് കിം ബ്രഹ്മ കിം അധ്യാത്മ. ഫസ്റ്റ് ബ്രഹ്മം എന്നാൽ എന്ത്, അധ്യാത്മ എന്ന് പറഞ്ഞാൽ എന്ത്, കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്, ഭൗതിക പ്രപഞ്ചം എന്ത്, പിന്നെ ദേവന്മാർ എന്ന് ആരെയാ പറയുന്നത്. ഇപ്പൊ ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ വീണ്ടും 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അധിയഗ്നം കഥ കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന എന്ന് എന്തുകൊണ്ടാണ് വിളിക്കുന്ന ഭഗവാനെ? അതായത് മധു എന്ന അസുരനെ വധിച്ചത് കൊണ്ട് മധുസൂദന എന്ന്. കാരണം ഈ അസുരന്മാർ, അതായത് നമ്മുടെ മനസ്സിലെ സംശയങ്ങളൊക്കെ എന്താണ്? അസുരന്മാരെ പോലെയാണ്. അതുകൊണ്ട് അതിനെ വധിക്കാനുള്ള ഒരു കഴിവ് ആർക്കാണ്? ഭഗവാന് മാത്രമാണുള്ളത്. നമ്മുടെ സംശയങ്ങളെ നീക്കി തരാനുള്ള കഴിവ് ഭഗവാന് മാത്രം. അതുകൊണ്ട് മധുസൂദന എന്ന് വിളിക്കുന്നു. ചോദിക്കുന്നു, ആരാണ് യജ്ഞദേവത? അടുത്ത ചോദ്യം. 5 കഴിഞ്ഞു, ഇത് 6ാമത്തെ ചോദ്യം. യജ്ഞദേവത ആരാണ്? ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? യജ്ഞദേവത ആര്? അതെങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്, വസിക്കുന്നത് എങ്ങനെയാണ്? പിന്നെ ലാസ്റ്റ് ചോദ്യം എന്താണ്? 8ാമത്തെ, ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഇത് 8 ചോദ്യങ്ങളാണ്. ലാസ്റ്റിൽ മരിക്കാറാവുമ്പോൾ എങ്ങനെയാണ് ഭഗവാനെ ഓർക്കാൻ കഴിയുന്നത്? ഭക്തിയുത സേവനയിൽ നിരതരായവർക്ക്, അല്ലാത്തവരുടെ അല്ല കാര്യമല്ല ഇവിടെ പറയുന്നത്. ആരാണോ ജീവിതം ഭഗവാന് വേണ്ടി മാറ്റിവെക്കുന്നത്, അങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുന്നത് മരണവേളയിൽ? അതാണ് ചോദിക്കുന്നത്. അപ്പോ 8 ചോദ്യങ്ങളാണ്. ഫസ്റ്റ് ബ്രഹ്മ എന്ന് പറഞ്ഞാൽ എന്ത്, അധ്യാത്മ എന്ത്, ഫലോദിഷ്ട കർമ്മം അല്ലെങ്കിൽ കാമ്യകർമ്മം എന്ത്, പിന്നെ ഭൗതിക പ്രപഞ്ചം എന്ത്, ദേവന്മാർ എന്ത്, പിന്നെ അതിയജ്ഞം എന്ത്, അത് എവിടെയാണ് കുടികൊള്ളുന്നത്, അത് പിന്നെ ഭഗവാനെ മരണ സമയത്ത് എങ്ങനെയാണ് ഓർക്കുന്നത്. 8 ചോദ്യങ്ങളാണ്. അപ്പോ എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ഡിസ്റ്റർബ് ആകുന്നു. അപ്പൊ അടുത്തത് എന്താണ്? ഇപ്പോ ഭഗവാൻ ആൻസർ കൊടുക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മ ഉച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംഹിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയനും അവിനാശിയുമായതാണ് ബ്രഹ്മം. അതായത് ബ്രഹ്മം എന്ന് പറഞ്ഞ സെൽഫ്, അതായത് സോൾ, ജീവാത്മ. നമ്മൾ പറയില്ലേ, ആത്മാവിനെയാണ് പറയുന്നത് ബ്രഹ്മം. അപ്പൊ അതെന്താണ് അതിന്റെ സ്വഭാവം? നമുക്കറിയാം. 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു അല്ലെ, മനസ്സിലാക്കി. അതായത് ആത്മാവിന്റെ ലക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതായത് ആത്മാവ് ജനിക്കുന്നില്ല, ആത്മാവിന് പ്രസന്റ് പാസ്റ്റ് ഫ്യൂച്ചർ അങ്ങനെ ഒന്നുമില്ല, ആത്മാവ് മരണപ്പെടുന്നില്ല, അവിനാശിയാണ് ആത്മാവ്, അതീന്ദ്രിയനാണ്, ഗുണങ്ങൾക്കപ്പുറത്താണ് അത് ആത്മാവ്. ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല, വെള്ളത്തിന് നനയ്ക്കാൻ പറ്റില്ല, കാറ്റിന് ശോഷിപ്പിക്കാൻ പറ്റില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല. ഇതൊക്കെ ആത്മാവിന്റെ പ്രത്യേകതകൾ. അതുകൊണ്ടാണ് ആത്മാവിനെ നമ്മൾ അവിനാശി, അതീന്ദ്രിയൻ എന്ന് പറയുന്നത് ആത്മാവ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്താണ്? അവിനാശിയായ അതീന്ദ്രിയനായ ആത്മാവാണ് ബ്രഹ്മം. 2ാമത്തെ അധ്യാത്മ എന്ന് ചോദിച്ചു. എന്താണ് അധ്യാത്മ? അപ്പൊ ഭഗവാൻ പറയുന്നു, ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ഈ ബ്രഹ്മം എന്ന് പറഞ്ഞു, അതായത് ആത്മാവ്, ഈ ആത്മാവിന്റെ ശാശ്വതമായ ഇറ്റേർണൽ എന്ന് പറയില്ലേ, ഇറ്റേർണിറ്റി, ആ ശാശ്വത പ്രകൃതിയെ എന്ത് പറയും നമ്മൾ? അധ്യാത്മ എന്ന് പറയുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. 3ാമത്തേത്, കാമ്യകർമ്മം എന്ത് അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത് എന്ന് ചോദിച്ചു. അപ്പൊ അതിന് ആൻസർ എന്താണ് ഭഗവാൻ പറയുന്നത്? ജീവാത്മാക്കളുടെ, അതായത് നമുക്കൊക്കെ കാര്യം പറയണത്, ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഈ കാണുന്ന ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട്, ആ വികാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, അതാണ് പറയുന്നത്. അതിനെയാണ് നമ്മൾ എന്ത്? കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മം എന്ന് പറയും. ഇനിയിപ്പോ ലാസ്റ്റ് വീണ്ടും ഭഗവാൻ ആൻസർ കൊടുക്കാണ്. അതിഭൂതം ക്ഷരോഭാവ പുരുഷാദി ദൈവതം അതിയജ്ഞോ അഹമീമാത്ര ദേഹേ ദേഹഭൃതാംബര. ഹേ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ അതിഭൂതം എന്താണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം, നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രകൃതിയില്ലേ, അതിനെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. അതായത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പ്രത്യക്ഷ പ്രപഞ്ചം അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി. പിന്നെ അതിദൈവം എന്താന്ന് ചോദിച്ചു. അതിനുള്ള ഉത്തരം എന്താണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. ഇപ്പൊ ഇതൊരു അധ്യായം, 11ാമത്തെ അധ്യായം വിശ്വരൂപമാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അത് സർവ്വസ്ഥലത്തും, അതായത് എന്താ പറയാ, വ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ എല്ലായിടത്തും ഭഗവാന്റെ ആ രൂപം വ്യാപിച്ചിരിക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാക്കാം.
11-ാമത്തെ അധ്യായത്തില്. പിന്നെ ഭഗവാനോട് എന്ത് ചോദിച്ചു? അതിദൈവം കഴിഞ്ഞു. പിന്നെ അതിയജ്ഞം എന്താണ്? അത് എവിടെയാണ് കുടികൊള്ളുന്നത്? അപ്പൊ ഭഗവാൻ പറയണേ, ഹൃദയത്തിൽ വാണരുളുന്ന, അതായത് സകല ശരീരങ്ങളുടെയും എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത് ആരാണ്? പരമാത്മാവായ ഞാൻ. ഈ ചിത്രത്തിൽ കാണാൻ നമുക്ക്, നമ്മൾ പറഞ്ഞില്ലേ, ചതുർഭുജാധാരിയായ ക്ഷീരോദകശായി വിഷ്ണുവിന്റെ രൂപമാണത്. അതാണ് നമ്മുടെ എല്ലാവരുടെയും ശരീരത്തില്, ഹൃദയത്തിനുള്ളിൽ. അത് ജീവാത്മാവിന്റെ കൂടെ ഇങ്ങനെയാണ് ഭഗവാൻ നമ്മുടെ കൂടെയൊക്കെ ഇരിക്കുന്നത്. ഈ രൂപത്തിലാണ്. അതായത് ശംഖ്, ചക്ര, ഗദ, പദ്മം, ഇങ്ങനെ 4 കൈകളോട് കൂടിയ ഭഗവാന്റെ രൂപമാണ് ഇത്. ആ രൂപത്തിലാണ് ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ, അതായത് കൃഷ്ണൻ, അതിയജ്ഞൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ അതിയജ്ഞൻ എന്ന് പറഞ്ഞ ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അത് എങ്ങനെയാണ് കുടികൊള്ളുന്നത്? പരമാത്മാവിന്റെ രൂപത്തിൽ, പരമാത്മാ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. അപ്പൊ ആ ഉത്തരങ്ങളായി. ഇനി ലാസ്റ്റ് എന്ത് ചോദിച്ചു അർജുനൻ? ഈ മരണവേളയിൽ എങ്ങനെയാണ് ഭക്തിനിരതരായ ആൾക്കാര് എങ്ങനെയാണ് അങ്ങയെ പ്രാപിക്കുന്നത്? എങ്ങനെയാണ് ഓർമ്മ വരുന്നത്? അവർക്കല്ലേ സ്മരിക്കാൻ കഴിയുന്നത്? അതിനുള്ള ഉത്തരം ഭഗവാൻ 8-ാമത്തെ അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകത്തിൽ കൊടുക്കാണ്. ഇപ്പൊ ഇവിടുന്ന് 5ഉം 6ഉം 7ഉം ശ്ലോകങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. അപ്പൊ ഇതിൽ നിന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഃ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. ഇവിടെ എന്താ പറയുന്നത്? മരണവേളയിൽ, മരണസമയത്ത് എങ്ങനെ? ഇപ്പൊ അർജുനൻ ചോദിച്ചില്ലേ, 8-ാമത്തെ ചോദ്യം എന്തായിരുന്നു? എങ്ങനെയാണ് മരണസമയത്ത് അങ്ങയെ ഓർക്കാൻ പറ്റുക? അതിനുള്ള ആൻസർ ആണിത്. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യാഗം ചെയ്യുന്നവന് എന്റെ എന്താ പറയാ, ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിൽ സംശയമില്ല. പക്ഷെ ഇവിടെ ചിത്രത്തിൽ ആരാ കാണുന്നത്? നമ്മൾ ഭീഷ്മദേവനെ കാണുന്നു അല്ലെ? ഭീഷ്മദേവൻ ശരശയ്യയിൽ കിടക്കാണ്. കിടക്കുമ്പോ ആരെയാണ് ഓർത്തത്? ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ഓർത്തുകൊണ്ട് ദേഹത്യാഗം ചെയ്തത്. അതുകൊണ്ട് എന്ത് തന്നെ സംഭവിച്ചു? അവർക്ക് ഭഗവാനെ, അതായത് പരമപദം പ്രാപിക്കാൻ കഴിഞ്ഞു. ആർക്ക്? ഭീഷ്മദേവർക്ക്. അതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ നമ്മൾ മരണസമയത്ത് മാത്രം ചിന്തിച്ചതുകൊണ്ട് ഭഗവാനെ കിട്ടുമോ? ഭഗവാനെ കിട്ടില്ല. കാരണം എന്താണ്? നമ്മൾ നിരന്തരം, ഭഗവാൻ പറഞ്ഞില്ലേ, അചഞ്ചലമായ ഭക്തി. അത് ഒരു ദിവസമോ 2 ദിവസം ചെയ്യുന്ന ഭക്തിയല്ല, അത് അചഞ്ചലമായിരിക്കണം. നമ്മൾ നമ്മുടെ ജീവിതം മുഴുവനും ഭഗവാന് വേണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അപ്പൊ എന്താണ്? നമുക്ക് മരണസമയത്ത് ഭഗവാനെ നമുക്ക് ഓർമ്മിക്കാൻ കഴിയും. അതാണ് ഭഗവാൻ പറയുന്നത്. മരണസമയത്ത്, അന്തകാല എന്ന് പറഞ്ഞ മരണസമയം, കളേവരം എന്ന് പറഞ്ഞ ശരീരം, കളേവരം എന്ന് പറഞ്ഞ ഈ ശരീരം. എങ്ങനെ? അപ്പൊ ആർക്കാണോ മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റുന്നത്, അങ്ങനെയുള്ള ആള് തീർച്ചയായിട്ടും ഭഗവാന്റെ ആ ഒരു ഭാവത്തെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. ഭഗവാൻ പറയുന്നു, സംശയമില്ല ഇതിൽ അർജുനൻ ഭഗവാൻ എന്താ വിളിക്കുന്നത്? പുരുഷോത്തമ എന്ന് വിളിക്കുന്നു. പുരുഷോത്തമ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ ഉത്തമനാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ പുരുഷോത്തമ മാസം നടക്കുകയാണ്. ഇവിടെ ജൂൺ 15-ന് ലാസ്റ്റ് ആണ്, അവസാനിക്കും. അപ്പൊ മെയ് 17-ന് തുടങ്ങി. മെയ് 17-ന് തുടങ്ങി ജൂൺ 15 വരെ എന്താണ്? പുരുഷോത്തമ മാസമാണ് നടക്കുന്നത്. വളരെ നല്ലൊരു മാസമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രിയപ്പെട്ട മാസമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ പുരുഷന്മാരിൽ വെച്ച് ഉത്തമനാണ്. അതുകൊണ്ട് പുരുഷോത്തമനാണ് ഭഗവാൻ. അപ്പൊ 8 ചോദ്യങ്ങൾക്കും ഭഗവാൻ ഉത്തരം കൊടുത്തു. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവർ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈകൊള്ളുന്നു. അപ്പൊ ആരാണോ നിരന്തരം അചഞ്ചലമായി ഭഗവാനെ കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ വിചാരിച്ചുകൊണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ്, സാരമില്ല, ഇപ്പൊ നമുക്ക് മനസ്സിലായി, ഭഗവാൻ പറഞ്ഞു ഭഗവത്ഗീതയിൽ മരണസമയത്ത് തന്നെ ഓർത്തു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ചിന്തിക്കാം അല്ലെ, ഓക്കെ, നമ്മുടെ മരണസമയം വരുമ്പോഴല്ലേ അപ്പൊ ഞാൻ ഭഗവാനെ ഓർത്തോളാന്ന്. അങ്ങനെ പറ്റില്ല. കാരണം നമുക്ക് മരണം എപ്പോൾ, എവിടെ, എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് ആർക്കും തന്നെ പറയാൻ കഴിയില്ല. അപ്പൊ ഭഗവാനെ എങ്ങനെ ഓർക്കാൻ പറ്റും നമുക്ക്? കാരണം നമ്മുടെ ഈ ചിന്ത എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭൗതികതയിൽ നമ്മൾ മുഴുങ്ങിയിരിക്കുകയാണ്. അതായത് നമുക്ക് എപ്പോഴും ചിന്ത ആരുടെയാണ്? നമ്മുടെ കുടുംബത്തിലെ ആൾക്കാരുടെ, അതായത് മക്കളുടെ ചിന്തയായിരിക്കും, ഭർത്താവിന്റെ അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ, പല പല ആൾക്കാരും, നമ്മുടെ എന്താ പറയുക, കൂട്ടുകാരുടെ ആയിരിക്കും. ഇങ്ങനെയുള്ള ഓർമ്മകളാണ് നമുക്ക് മരണസമയത്ത് വരിക. അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനെ കുറിച്ച് ചിന്തകൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് മരിക്കുമ്പോൾ ഓർമ്മ വരുന്നത്. കാരണം എന്താണ്? നമ്മൾ ഭൗതികതയിലാണ് എപ്പോഴും ഉണ്ടായിരിക്കുന്നത്. നമ്മൾ കൃഷ്ണാവബോധത്തിലല്ല. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് എന്താണ്? സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഹത്യാഗം ചെയ്യുമ്പോൾ ഭഗവാനെ ഓർമ്മ വരും. കാരണം നിരന്തരം നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് നമുക്ക് മരണസമയത്ത് ഓർമ്മ വരിക. അപ്പൊ നമ്മൾ ഒരു കുഞ്ഞിനെ എക്സാമിന് പഠിക്കാൻ പറയുമ്പോൾ അത് വർഷം മുഴുവനും പഠിച്ചാലാണ് ആ എക്സാം സമയത്ത് അത് നന്നാക്കി പറ്റും. അതുകൊണ്ട് നമ്മുടെ മരണം എന്നുള്ളത് നമ്മുടെ ഒരു എക്സാം ആണ്. പക്ഷെ ആ എക്സാമിനെ നമ്മൾ നേരിടണമെങ്കിൽ നമ്മൾ അതിനുള്ള പ്രാക്ടീസ് ഉണ്ടായിരിക്കണം. ആ എക്സാമിനെ നേരിടാൻ നമുക്ക് അത്രയും നമുക്കൊരു എന്താ പറയുക, പ്രിപ്പയർ ആയിരിക്കണം. നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ആവുക? നിരന്തരം ദിവസേന നമ്മൾ എന്ത് ചെയ്യണം?
ഭഗവത് നാമം, അതായത് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, ഭഗവാന്റെ ചിന്ത, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലാപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശ്രവണം, വിഷ്ണു സ്മരണം, കീർത്തനം, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ നവവിധ ഭക്തി. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ആ മരണം എന്നുള്ള ആ പരീക്ഷയെ നമുക്ക് നേരിടാൻ പറ്റുള്ളൂ. പരമപാവനമാണ് ഭഗവാൻ. ഭഗവാനാണ് പരമപാവനനാണ്. തന്മൂലം നിരന്തരം ബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരത്രേ. അപ്പൊ ഭഗവാൻ പാവനനാണ്. അതുകൊണ്ട് അതേപോലെ ആരാണോ ഭഗവാനെ കുറിച്ച് ഓർക്കുന്നത് അവര് പോലും പാവനരത്രേ. അതാ പറയുന്നത്. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ സ്മരണം നമ്മൾ പറഞ്ഞു, എങ്ങനെ സ്മരിക്കാൻ കഴിയും? ഇപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് ഒന്നും തന്നെ അറിയില്ലെങ്കിൽ, നമുക്ക് കൃഷ്ണ എന്നറിയാം, അമ്പലത്തിൽ പോകും, നമ്മൾ ഭഗവാനെ കണ്ടിട്ടുണ്ട്, അത്രമാത്രം. പക്ഷെ ഭഗവാൻ എന്താണ്, ആരാണ് കൃഷ്ണൻ, എന്താണ് കൃഷ്ണൻ പറയുന്നത് ഭഗവത്ഗീതയിൽ? അവന്റെ വാക്കുകളാണല്ലോ ഭഗവത്ഗീത. അപ്പൊ എന്താണ് ഭഗവാൻ പറയുന്നത്, അതൊന്നും അറിയില്ലെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് സ്മരണ വരിക? ഭഗവാന്റെ ഭാഗവതം കേൾക്കണം. അപ്പൊ എന്താണ്, ലീലകളാണ് ഭഗവാന്റെ. അപ്പൊ ആ ലീലകളൊക്കെ കേൾക്കുമ്പോ എന്താണ്, ഭഗവാൻ എങ്ങനെയാണ് ഭക്തന്മാരോട് ആ സ്നേഹം കാണിക്കുന്നത്? അത് ഒരു വിനിമയം നടക്കും അവിടെ, എക്സ്ചേഞ്ച് ഓഫ് ലവ് എന്ന് പറയും. അതായത് ഭക്തനും ഭഗവാനും തമ്മിൽ ആ ഭക്തിഭാവത്തിൽ ഒരു വിനിമയം നടക്കും. ആ എക്സ്ചേഞ്ച് ഓഫ് ലവ് എന്ന് പറയും. അതുണ്ടാവും അവിടെ. പക്ഷെ അത് നമുക്കൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഭാഗവതത്തിന്റെ കഥകൾ അറിയണം. എങ്കിലേ നമുക്കത് മനസ്സിലാവും. ഭഗവാൻ ഭാവഗ്രാഹിയാണ്, ഭഗവാൻ ഭക്തവത്സലനാണ്, ഭഗവാൻ ആ ഭക്ത പരാധീനൻ, ഇങ്ങനെയൊക്കെയാണ് ഭഗവാന്റെ പേര്. കാരണം ഭഗവാൻ സ്വയം വിൽക്കപ്പെടുകയാണ്. ആരാണോ ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കുന്നത് അവർക്ക് ഭഗവാൻ സ്വയം വിൽക്കപ്പെടുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാനെ കുറിച്ച് കേട്ടാൽ മാത്രമേ നമുക്ക് അവനെ സ്മരിക്കാനും കഴിയുള്ളൂ. അപ്പൊ ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന്, ആരാണോ ഭഗവാന്റെ കാര്യങ്ങളിൽ ഇടപെടാത്ത, അതായത് പ്രവർത്തിക്കാത്ത, അങ്ങനെയുള്ള പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. നമ്മള് ജീവിതകാലം മുഴുവനും നമ്മൾ ഇവിടെ എൻജോയ് ചെയ്ത്, അതായത് നമ്മൾ നിരന്തരം നമ്മൾ ഭൗതികാനുഭവങ്ങൾ ആസ്വദിച്ച് ജീവിച്ച് അവസാനം ഭഗവാനെ ഓർക്കാന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ നമുക്ക് സ്മരണയായിട്ട് വരില്ല. ഭഗവാൻ വരില്ല. ഭഗവാൻ പറയുന്നുണ്ട്. പക്ഷെ ജീവിതകാലം മുഴുവനും ഭഗവാന് വേണ്ടി മാറ്റി വെച്ച ഒരു വ്യക്തിക്ക് ഇനിയിപ്പോ മരണസമയത്തിൽ ഭഗവാനെ ഓർക്കാൻ പറ്റിയില്ലെങ്കിലും ഭഗവാൻ സ്വയം ഓർമ്മയായിട്ട് ഭഗവാൻ ഭക്തന്റെ അടുത്തേക്ക് ഭഗവാൻ തന്നെ എത്തുന്നു. അത് വരാഹപുരാണത്തിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, സ്മരാമി. ആ ഭഗവാൻ സ്വയം സ്മരിക്കുന്നു ഭഗവാൻ ഭക്തനെ. അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരാൾ എന്താ ചെയ്യേണ്ടത്? ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ, ഇപ്പൊ നമുക്ക് വൈകിപ്പോയി എങ്കിലും സാരമില്ല, പക്ഷെ നമുക്ക് എപ്പോഴാണ് ആ ബോധം കിട്ടിയത്, അതായത് നമുക്ക് എപ്പോഴാണ് ആ ജ്ഞാനം ലഭിച്ചത്, ജ്ഞാനം ലഭിച്ചിട്ട് നമ്മൾ കണ്ണ് കെട്ടി ഇരുട്ടാക്കാൻ പാടില്ല, അല്ലെ? അതുപോലെയാണ്. ഇപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, കലിയുഗ ധർമ്മമാണ് ഹരേ കൃഷ്ണ മന്ത്രം, കലിയുഗത്തിൽ ഇങ്ങനെ ചെയ്താലേ ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ മനസ്സിലായിട്ടും നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ എന്താണ്, നമ്മൾ സ്വയം ഇരുട്ടാക്കാണ് ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ടും നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അതായത് വെളിച്ചമുണ്ട്, പക്ഷെ നമ്മൾ കണ്ണ് കെട്ടിയിരുന്നാല് നമുക്കത് ഇരുട്ടാണ്. പക്ഷെ ജ്ഞാനം ലഭിച്ചിട്ടും നമ്മൾ അതിലേക്ക് പ്രയത്നിക്കണം. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽ കൃഷ്ണാവബോധം ശീലിക്കണം, നമ്മൾ പരിശീലിച്ചെടുക്കണം. നിര്യാണ വേളയിൽ, അതായത് മരണവേളയിൽ, നിര്യാണം എന്ന് പറഞ്ഞാൽ അന്ത്യവേളയിൽ വിജയം വരിക്കണമെങ്കിൽ, നമുക്ക് വിജയം വേണമെങ്കിൽ, എന്താണ് വിജയം എന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും ഈ ഭൂലോകത്തേക്ക് വരാൻ പാടില്ല, അതാണ് വിജയം. അല്ലാതെ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് ജനിക്കുന്നതല്ല വിജയം. വീണ്ടും ധനികരുടെ കുടുംബത്തിലോ അവിടെ ഇവിടെയൊക്കെ ജനിച്ചിട്ട് എന്താ കാര്യം? വീണ്ടും നമ്മളിവിടെ ഭൗതികതയിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വിജയം എന്ന് പറഞ്ഞാൽ വീണ്ടും ഭൗതിക ലോകത്തേക്ക് വരാൻ പാടില്ല. അതാണ് ആ പരമധാമമായ കൃഷ്ണന്റെ ആ പരമപ്രാപ്തി ആകണം നമുക്ക്. അതിനെന്താ വേണ്ടത്? അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം നമ്മൾ എപ്പോഴും ഉച്ചരിച്ചുകൊണ്ടിരിക്കുക. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. എന്താണ് വൃക്ഷം? നമ്മൾ 2-ാമത്തെ അധ്യായത്തില് 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അല്ലെ? മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യ താം സ്ഥിതിക്ഷസ്വ ഭാരത എന്ന് പറയുന്നു. എന്താ പറയുന്നേ? അർജുനോട് പറയാണ്, ഈ സുഖ ദുഃഖങ്ങളൊക്കെ മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും വരവ് പോലെ ആയിരിക്കും. അതായത് അത് വരുന്നു പോകുന്നു. അതുപോലെയാണ് ജീവിതത്തിലെ സുഖവും ദുഃഖവും. അപ്പൊ ഒരു വൃക്ഷത്തെ പോലെ നിശ്ചലമായി നിൽക്കുന്നു, അല്ലെ? വൃക്ഷം ഏത് കാലാവസ്ഥയ്ക്കും ഒരു തരത്തിലും ഒരു മാറ്റമില്ലാതെ ആ വൃക്ഷം അതുപോലെ നിൽക്കുന്നു. അതുപോലെ നമ്മളും അതാ പറയുന്നേ, തരോരിവ സഹിഷ്ണുന. ഇത് ശിക്ഷാഷ്ടകം എന്ന ഒരു ഇത് രചിച്ചു നമ്മുടെ ചൈതന്യ മഹാപ്രഭു. അതിലെ വരികളാണ് ഇതൊക്കെ. അപ്പൊ തരോരുവ സഹിഷ്ണുന എന്ന് പറഞ്ഞാല് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നതാണ്. നമ്മൾ ആ രീതിയിൽ, അതായത് വൃക്ഷത്തെ പോലെ സഹനശക്തി നമുക്കുണ്ടായിരിക്കണം. അതാ ഹംബിൾ ദാൻ ഗ്രാസ് എന്ന് പറയും. ഹംബിളർ ദാൻ ഗ്രാസ് എന്ന് പറഞ്ഞാൽ ആ പുൽക്കൊടിയെ പോലെ ആ രീതിയിൽ നമ്മൾ വിനയത്തോടെ നമ്മൾ ഇരിക്കണം. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളാണ് ഇതൊക്കെ. ഹരേ കൃഷ്ണനാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. അതായത്
അതായത് നമുക്ക് തോന്നാം നമ്മൾ ഭക്തിയിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ജീവിതം അങ്ങോട്ട് എല്ലാം മാറി മറിയുന്നു. അതായത് നമുക്കൊന്നും തന്നെ സംഭവിക്കില്ല. അതായത് സ്റ്റാർട്ടിങ് നമുക്ക് വിശ്വാസം വേണം. ആരോ പറഞ്ഞു എന്ന് പറഞ്ഞ് ചെയ്ത് അതില് കാര്യമില്ല. പക്ഷെ നമുക്ക് ഭഗവാനിലെ വിശ്വാസം, കാരണം നമ്മൾ പറയില്ലേ ഭഗവത്ഗീത വായിക്കണമെങ്കിലും ഒരു യോഗ്യത വേണം. എന്താ ഭഗവാൻ പറഞ്ഞു? അതായത് യോഗ്യത എന്താണ്? നമ്മൾ ഒരു ഉറ്റ മിത്രനായിരിക്കണം, ഭഗവാനെ ഒരു മിത്രനായി കാണുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാന്റെ ശിഷ്യനാവുക. എങ്കിൽ മാത്രമേ ആ വിശ്വാസം ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ എന്താണ്? നമുക്ക് ആ ഒരു ഭഗവാൻ മെല്ലെ മെല്ലെ നമുക്ക് മനസ്സിലാക്കി തരും. പറഞ്ഞില്ലേ അത ശ്രീകൃഷ്ണ നാമാദീന ഭവേദ് ഗ്രാഹ്യം ഇന്ദ്രിയേഹി. അതായത് ആദ്യം നമുക്കൊന്നും മനസ്സിലാവില്ല, പക്ഷെ നമ്മൾ അതിൽ വിശ്വാസത്തോടെ ചെയ്തുകൊണ്ടേ പോകുമ്പോ ക്രമേണ എന്താവും? സ്വയം ഏവ സ്ഫുരദ്ധ്യത. അതായത് ഭഗവാൻ സ്വയം ഉള്ളിലുണ്ട്. ഭഗവാൻ എന്താണ്? പരമാത്മാ രൂപത്തിലുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ആ പ്രയത്നം ഭഗവാൻ കാണും. അപ്പൊ എന്താണ്? ഭഗവാൻ നമുക്ക് ആ രീതിയിലുള്ള ഒരു അനുഭവം നമുക്ക് തരും. പക്ഷേ ഭക്തിയിൽ മുന്നേറുമ്പോൾ എന്താണ് നമുക്ക് ഉണ്ടാവുക? വിഘ്നങ്ങൾ ഉണ്ടാവും. ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. കാരണം അങ്ങനെയാണ് ഭക്തിയുടെ മാർഗത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഈ ഭൗതിക പ്രപഞ്ചത്തിനെ നോക്കി നടത്തുന്നത് ആരാണ്? ദുർഗാദേവി, ഭഗവാന്റെ ബാഹ്യശക്തി. അതായത് ദുർഗാദേവിയാണ്. നമ്മൾ പറഞ്ഞു അന്തരംഗ ശക്തി എന്താണ്? ഭഗവാന്റെ യോഗമായ. ബാഹ്യശക്തി എന്താണ്? മഹാമായ. മഹാമായ ആരാണ്? ദുർഗാദേവി. അപ്പോ മേൽനോട്ടത്തിന്റെ ആ ഒരു നിരീക്ഷിക്കുന്ന ഒരാളാണ്. മേൽനോട്ടത്തിന്റെ ഒരു ആ കാര്യമുണ്ട് അവർക്ക്. അപ്പൊ അവരെന്താ ചെയ്യുന്ന? ആ ദുർഗാദേവി എന്ത് ചെയ്യും? നമ്മളെ പരീക്ഷിക്കും, ഒരുപാട് പരീക്ഷിക്കും. അപ്പൊ ഭക്തിയുടെ മാർഗത്തിൽ മുന്നേറുമ്പോൾ നമുക്ക് ഒരുപാട് വിഘ്നങ്ങൾ വരും. പക്ഷെ നമ്മളത് സഹിക്കണം. എല്ലാം സഹിച്ച് നമ്മൾ, കാരണം ഇപ്പോ നമ്മൾ പറയുന്നു ഒരു 5ാം ക്ലാസ് പഠിക്കുന്ന കുഞ്ഞിന് 10ാം ക്ലാസ്സിലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കില്ല. കാരണം ആ കുഞ്ഞിന്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് എക്സാം പേപ്പർ സെറ്റ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ഭക്തി ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഓരോ പടി മുന്നോട്ട് പോകുമ്പോൾ ഭക്തിയിൽ എന്താണ്? നമുക്ക് അതിനനുസരിച്ച പരീക്ഷണങ്ങൾ വരും. എന്തുകൊണ്ടാണ് ഈ പരീക്ഷണങ്ങൾ വരുന്നത്? അതായത് ദുർഗാദേവി പരീക്ഷിക്കുകയാണ്. കാരണം അവൾ ഇവിടുത്തെ സൂപ്പർവൈസർ ആണ് ദുർഗാദേവി. അപ്പൊ നമ്മളിവിടെ ശരിക്കും ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അതോ വെറുതെ നമ്മളൊരു പ്രകടനം മാത്രമാണോ എന്ന് പരീക്ഷിക്കുകയാണ് ആ ദുർഗാദേവി. അത് അങ്ങനെ അരിച്ചരിച്ചരിച്ച് നമ്മളെ ആ ഫിൽട്ടർ ചെയ്തിട്ട് നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് വിടുള്ളൂ. അത്രയും നമ്മൾ ആ എക്സാമിലൊക്കെ പാസ്സായി വരണം. ഓരോ വിഘ്നങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും നമുക്ക് വരുമ്പോൾ ജീവിതത്തില് അത് നമുക്ക് ഭക്തിയിലേക്ക് അടുക്കാം, ഭഗവാന്റെ അടുത്തേക്ക് അടുക്കാനുള്ള ഒരു പടിയായിട്ട് നമ്മൾ സ്വീകരിക്കണം. അങ്ങനെയാണല്ലോ നമ്മുടെ ധ്രുവ മഹാരാജാവട്ടെ, നമ്മുടെ പ്രഹ്ലാദ് മഹാരാജാവ് സ്വന്തം അച്ഛൻ ഒരുപാട് ഉപദ്രവിച്ചു, മകനെ വധിക്കാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ആ വിഘ്നങ്ങളെല്ലാം വരുമ്പോഴും ആരെ കൂട്ടുപിടിച്ചത്? ഭഗവാനെയാണ് കൂട്ടുപിടിച്ചത് പ്രഹ്ലാദ് മഹാരാജാവ്. അപ്പൊ നരസിംഹദേവനെ കൂട്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ ഭക്തന്മാർ എപ്പോഴും ഭക്തി ചെയ്യുമ്പോൾ എന്താണ്? നരസിംഹ ഭഗവാനെ കൂട്ടുപിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാല് വിഘ്ന നിവാരകനാണ് നരസിംഹ ഭഗവാൻ. അപ്പൊ അതേപോലെ എല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത് നിർത്താൻ പാടില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താൽ എന്താ പറയാ, ജീവിതാന്ത്യത്തിൽ എന്താ സംഭവിക്കുക? കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. നമുക്ക് ഇപ്പൊ ഒരു സീഡ്, അതായത് ഒരു വിത്ത് നമ്മൾ വിതയ്ക്കുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം തന്നെ അത് മരമായിട്ട് വൃക്ഷമായിട്ട് വരുന്നില്ല. നമ്മളത് ക്ഷമയോടെ കാത്തിരിക്കും അല്ലെ, വിത്ത് വിതച്ചു കഴിഞ്ഞിട്ട്. അതേപോലെ തന്നെ ഈ ഭക്തി എന്നുള്ള ആ വിത്ത് നമ്മൾ വിതയ്ക്കുമ്പോൾ കുറച്ച് ക്ഷമ വേണം, കുറച്ച് നമ്മൾ ആ പേഷ്യൻസോടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭഗവാൻ പറയാണ് മരിക്കുമ്പോൾ ആരൊക്കെ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് ആ രീതിയിൽ നമ്മൾ ഇനിയൊരു ജന്മത്തിലേക്ക് പോകും എന്നുള്ളത് പറയാണ് ഭഗവാൻ. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ ആ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇപ്പൊ നമ്മൾ മരണവേളയിൽ നമ്മൾ എന്താണോ നമ്മുടെ സ്മരണ, നമ്മുടെ ചിന്ത എന്താണോ, നമ്മൾ എന്താണ് മരിക്കുന്ന സമയത്ത് നമ്മുടെ ഓർമ്മ, ആ രീതിയിലുള്ള ജന്മം നമുക്ക് അടുത്ത ജന്മം നമുക്ക് കിട്ടും. അതാണ് പറയുന്നത് ഇവിടെ. അപ്പൊ അതിനൊരു കഥയാണ് ഇവിടെ പറയുന്നത്. ഭരത മഹാരാജാവിന്റെ കഥയാണ് നമുക്ക് പറയാൻ നോക്കാം അടുത്തത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. മരണം എന്ന് പറഞ്ഞ ഒരു നിർണായക നിമിഷമാണ്. കാരണം നമ്മൾ അടുത്ത ദേഹത്തിലേക്ക് പോവാണ്, യാത്രയാവാണ്. ഞാൻ പറഞ്ഞു മരണത്തിൽ എല്ലാം അവസാനിക്കുന്നില്ല. എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നത് തെറ്റാണ്. ഈ ഒരു ജീവിതമേ ഉള്ളൂ, ഒരു ജീവിതം അതിനെ ആസ്വദിക്കണം എന്ന് പറയുന്നത് വളരെ തെറ്റായ ധാരണയാണ്. കാരണം മരണത്തോടെ എല്ലാം അവസാനിക്കുന്നില്ല. ആത്മാവ് പുറത്തു വരുമ്പോൾ നമ്മൾ പറഞ്ഞു സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരമുണ്ട്,
അപ്പൊ സ്ഥൂല ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, സ്ഥൂല ശരീരം അതുപോലെ ഉണ്ടായിരിക്കും. അപ്പൊ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരത്തോടു കൂടി ആത്മാവ് പുറത്തു വരും. ആത്മാവ് പുറത്തു വന്ന് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. അപ്പൊ അടുത്ത ജന്മം ഇനി ഭഗവാന്റെ ആ ഇച്ഛ പ്രകാരം, ഭഗവാൻ ഏതാണോ ഇനി അടുത്ത ജന്മം നമുക്ക് തരുന്നത്, നമ്മുടെ മരണവേളയിൽ ഏതാണോ സ്മരണ ഉണ്ടായിരുന്നത് ആ രീതിയിലുള്ള ജന്മം നമുക്ക് അടുത്തത് കിട്ടും. അതുപോലെ നമുക്ക് കിട്ടും. അതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവൻ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. പക്ഷെ ആരാണോ മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർത്തു കഴിഞ്ഞാൽ മതി, ജസ്റ്റ് നമുക്ക് ആ ഭഗവാന്റെ ഒരു മനസ്സിൽ ആ നാമം ഉച്ചരിച്ചാൽ മതി മരണസമയത്ത്, അപ്പൊ നമ്മൾ ഭഗവാന്റെ പരമപദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അത് ആ അവസ്ഥയിൽ എത്തുകയില്ല. ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നില്ല. വീണ്ടും വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ വരുന്നു, ജന്മം എടുക്കുന്നു. പക്ഷെ അത് ഏത് യോനിയായിരിക്കും നമുക്കറിയില്ല. ഭഗവാൻ എവിടെ വേണമെങ്കിലും നമുക്ക് ആ ഒരു ജന്മം തരാം. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും, നമുക്ക് 3 ഗുണങ്ങളുടെ അധ്യായം വരുന്നുണ്ട് 14-ാമത്തെ, അതിൽ കൂടുതൽ മനസ്സിലാക്കാം. ഈ സാത്വിക, നമ്മൾ പറഞ്ഞ 3 ഗുണങ്ങൾ സത്വ, രജോ, തമോ. അപ്പൊ സാത്വിക ഗുണത്തിൽ, അതായത് ആ ഭാവത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതേ രീതിയിൽ കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് എന്താണ്, അന്ത്യവേളയിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ആ സ്മരണം ഉദിക്കും. അതാണ് പറയുന്നത്. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. അപ്പോ നമുക്ക് എന്താണ് മിനിമം ക്വാളിറ്റി, നമ്മൾ പറയില്ലേ ക്വാളിഫിക്കേഷൻ, അപ്പൊ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് ആ സത്വഗുണത്തിൽ ഇരിക്കണം. നമ്മൾ എന്താണ് സത്വഗുണത്തിലെങ്കിലും ഇരുന്ന് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ മെല്ലെ മെല്ലെ, നമ്മൾ പോലും അറിയാതെ ഒരുപാട് മാറ്റങ്ങൾ നമ്മളിൽ വരും. അത് നമ്മൾ പ്രതീക്ഷിക്കുക, എന്താ പറയുക, നമ്മൾ അത് ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കരുത്. നമ്മൾ മന്ത്രം ജപിക്കുക ഭഗവാനെ പ്രീതിപ്പെടുത്താൻ മാത്രം. കലിയുഗ ധർമ്മമാണ് അത്രേ. ബാക്കി ഭഗവാന്റെ കാര്യമാണ്. അത് ഭഗവാൻ ഉള്ളിലുണ്ട്, ഭഗവാൻ ചെയ്തോളൂ. അപ്പൊ ആധ്യാത്മികമായി നമുക്ക് ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹം ഇല്ല. അപ്പൊ എന്താണ് അദ്ദേഹത്തിന് എന്താ ദേഹം കിട്ടണം? ആധ്യാത്മിക ദേഹം. അതായത് അതിന്റെ അർത്ഥം എന്താണ്? ഭഗവത് പ്രാപ്തിയായി, അതായത് ഭഗവാന്റെ ധാമത്തിൽ എത്തി എന്നർത്ഥം. അതായത് വീണ്ടും ഭൗതിക ദേഹം ഇല്ല എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് എത്തി എന്നുള്ളതാണ് അർത്ഥം. അതിന്റെ ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അദ്ദേഹത്തിന് എന്താണ്? ജനന മരണങ്ങളില്ലാത്ത, ഭൗതിക മാലിന്യങ്ങളില്ലാത്ത, ജന്മ മൃത്യു ജരാവ്യാധി, അതായത് ജനനം, മരണം, പിന്നെ വാർദ്ധക്യം, രോഗം, ഇതൊന്നും ബാധിക്കാത്ത ഒരു ശരീരമാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഒരു ഉത്തമമായ മാർഗം. അപ്പോ നമ്മുടെ മരണസമയം നമ്മൾ നിശ്ചയിക്കണം. അതായത് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. നമ്മുടെ മരണം നല്ല രീതിയിൽ വേണമെങ്കിൽ നമ്മൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കും. അല്ല എങ്കിൽ നമ്മൾ ഈ ഭൗതികതയിൽ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ജനിക്കും. അത് എവിടെ ജനിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് നടക്കും. ഇപ്പൊ ഇത് കഥ നമ്മൾ പറഞ്ഞില്ലേ, യം വാപി സ്മരൺ ഭാവം, ആര് ഏത് രീതിയിൽ ചിന്തിക്കോ ആ രീതിയിലാവും എന്ന് പറയുമ്പോൾ ഒരു രാജാവിന്റെ കഥയാണ്. ഇത് ഭരത രാജാവാണ്, ഭരത മഹാരാജാവാണ്. ഭരത മഹാരാജാവ് നല്ലൊരു ഭരണം, നല്ല രീതിയിൽ ഭരിച്ച ഒരാളാണ്. അവസാനം എന്താണ്, നമുക്ക് ചതുർത്ഥ ആശ്രമങ്ങൾ അറിയാം അല്ലെ, ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. അപ്പൊ ലാസ്റ്റ് ആശ്രമം ഏതാണ്? ചതുർത്ഥാശ്രമത്തില് ലാസ്റ്റ് വാനപ്രസ്ഥ. അപ്പൊ വാനപ്രസ്ഥ ആശ്രമം സ്വീകരിച്ച് എല്ലാം ഉപേക്ഷിച്ചു. അതായത് രാജാവാണ്, പക്ഷെ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് വന്നു. കാട്ടിലേക്ക് വന്ന പർപ്പസ് എന്തായിരുന്നു? ഉദ്ദേശം എന്തായിരുന്നു? ആ കാട്ടിലിരുന്ന് ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ധ്യാനം നടത്തി ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ചതുർത്ഥ ആശ്രമം സ്വീകരിച്ചത്. കാട്ടിലേക്ക് എത്തി ആ സന്യാസം സ്വീകരിച്ചു. അവിടെ എല്ലാം ഈ രീതിയിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എന്തായി? ഒരു സമയത്ത് നദിക്കരയിൽ എന്താണ്, ഈ ഒരു ഗർഭിണിയായ ഒരു മാൻ വരാണ്. ആ മാൻ വരുമ്പോ എന്താണ്, സിംഹത്തിന്റെ ഗർജനം കേട്ട് ആ മാൻ പേടിച്ചു പോവാണ്. അത് ഗർഭിണിയായിരുന്നു. ആ പേടിച്ച് ചാടിയപ്പോഴെന്താണ്, അത് കുഞ്ഞിനെ പ്രസവിച്ചു. ആ മാൻ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു, പക്ഷെ അത് മരണപ്പെടുകയും ചെയ്തു. അപ്പൊ ഈ കുഞ്ഞ് അനാഥയായി. ആ കുഞ്ഞിനെ ഈ രാജാവായിരുന്ന ഈ ഭരത എന്താണ്, ആ കുഞ്ഞിനെ എടുക്കുകയാണ്. കുഞ്ഞിനെ എടുത്ത് ആദ്യം ഒരു കരുണ, മനുഷ്യ സ്വഭാവം, സഹജമായ സ്വഭാവമാണ് ഒരു കരുണ എന്ന് പറഞ്ഞത്. അതായത് നമുക്ക് ഒരു സിമ്പത്തി, ആ കരുണ, കമ്പാഷൻ എന്ന് പറയും. ആ കരുണ മൂലം അതിനെ എടുത്തുകൊണ്ട് വന്ന് അതിനെ വളർത്താൻ തുടങ്ങുമ്പോൾ ആദ്യം അത്രയും അമിതമായ ഒരു മമതയൊന്നും ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് എന്താവും, ഒരുപാട് അതിന് അട്രാക്ഷൻ ആവും. ആർക്ക്? ഈ എന്താ പറയാ, രാജാവിനെ അതിനോടുള്ള ഇഷ്ടം കൂടി വരിക. നമ്മൾ അതാ പറയുന്നത്, ആസക്തി പാടില്ല. ഭഗവാൻ എന്തുകൊണ്ട് എപ്പോഴും പറയുന്നു അനാസക്തമായിട്ട് നമ്മൾ ജീവിക്കണം. ഇപ്പൊ നമ്മളൊരു കുടുംബത്തിലുണ്ട്, ബന്ധങ്ങൾ ഉണ്ടാവും. പക്ഷെ ബന്ധങ്ങൾ നമുക്ക് പല റോൾസ് ഉണ്ട്. അതായത് അമ്മയായി, പെങ്ങളായി, ഒരു ഭാര്യയായി, ഈ ഒരുപാട് കടമകളുണ്ട് നമുക്ക്. അതേപോലെ പുരുഷന്മാർക്കും. അപ്പൊ അതൊക്കെ നമ്മൾ എങ്ങനെ നിർവഹിക്കണം? ആ സ്ഥാനം എന്താണോ ആ രീതിയിൽ ഒരു ധാർമ്മിക ബാധ്യത
എന്റെ കടമ, എന്റെ റെസ്പോൺസിബിലിറ്റി എന്ന രീതിയിൽ നിർവഹിക്കണം. അല്ലാതെ അറ്റാച്ച്മെന്റ് ആയി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് മരണവേളയിൽ അതൊക്കെ തന്നെ ഓർമ്മ വരാം. അപ്പൊ ഈ രാജാവിന്റെ കഥയും അതൊക്കെ തന്നെ ആയത്. ഈ രാജാവ് എന്ത് ചെയ്യും, കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരും. മാൻ കുഞ്ഞിനെ വളർത്തി വളർത്തി എന്താണ്, അതിനോട് ഒരുപാട് അമിതമായ ഒരു മമത വരെയാണ്, ഇഷ്ടം വരെയാണ്, ആസക്തി. അവസാനം എന്തായി, വന്ന ഉദ്ദേശം മറന്നുപോയി. അതായത് ഞാൻ എന്തിനു വന്നു, ഞാൻ കാട്ടിലേക്ക് വന്നത് ഭഗവത് പ്രാപ്തിക്കാണ്, ഭഗവാനെ ധ്യാനിക്കാനാണ്. അതെല്ലാം മറന്നു. അപ്പൊ ഭഗവാന്റെ ഹരി മന്ത്രം ജപിക്കൽ നിന്നു, ഭഗവാന്റെ കാര്യങ്ങൾ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നതൊക്കെ നിന്നു, എല്ലാം നിന്നു. വെറും ശ്രദ്ധ മുഴുവനും ഈ മാൻകുഞ്ഞിനോടായി. അപ്പൊ അവസാനം ഈ രാജാവ് എന്താണ്, ഈ ശ്രദ്ധ മുഴുവൻ മാൻകുഞ്ഞിലായപ്പോ കുറച്ചു നേരത്തേക്കെങ്കിലും മാൻ അങ്ങോട്ടും ഇങ്ങോട്ടും, മാൻകുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതായി പോയി കഴിഞ്ഞാല് ഈ രാജാവിന് വളരെയധികം ടെൻഷനായിരുന്നു. അതായത് ആകാംക്ഷ, അതായത് എവിടെ പോയി, എന്തായി, അതിനെ വല്ല മൃഗങ്ങളൊക്കെ പിടിച്ചു തിന്നു, എന്തോ ആ രീതിയിലുള്ള ചിന്താഗതിയായിരുന്നു ഈ രാജാവിന്. അവസാനം മരിക്കണ സമയം വന്നു. മരിക്കണ സമയത്ത് ഈ രാജാവ് എന്താ ചെയ്യുന്നത്, ഭക്തിയൊക്കെ നിന്നു, വന്ന പർപ്പസ്, അതായത് വന്ന ഉദ്ദേശമൊക്കെ മറന്നു. മരണസമയം അടുത്തപ്പോൾ എന്താണ് ഈ രാജാവ് ചിന്തിക്കുന്നത്, അതായത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഈ മാൻകുട്ടിയെ ആര് നോക്കും, ഇതിന് വല്ല എന്താ പറയാ വന്യമൃഗങ്ങളൊക്കെ പിടിച്ചു തിന്നോ, ഇതിനെ ആര് നോക്കും, ഇതിന് ഭക്ഷണം ആര് കൊടുക്കും, ഇങ്ങനെയുള്ള ചിന്തയിൽ മരണം സംഭവിച്ചു. അപ്പൊ എന്താ സംഭവിച്ചേ, രാജാവ് മാനായി മാറി. അടുത്ത ജന്മം ആത്മാവ് എന്തായി, ഒരു മാനിന്റെ ശരീരത്തിലേക്ക് പോയി. അപ്പോ അടുത്ത ജന്മം ഒരു മാനായി ജനിക്കുകയാണ് രാജാവ്. നമ്മൾ പറഞ്ഞില്ലേ, ആത്മാവ് പുറത്തേക്ക് പോവും, അതിന്റെ ഉള്ളിൽ എന്തുണ്ട്, മനസ്സ്, അഹങ്കാരം, പിന്നെ ബുദ്ധിയുണ്ട്. അപ്പൊ ആ മനസ്സ് കർമ്മവാസന എന്ന് പറയും. നമ്മള് കർമ്മവാസന എന്ന് പറഞ്ഞാൽ ആ പഴയ ജന്മത്തിലെ ആ കർമ്മവാസന, അതായത് നമ്മൾ എന്താണോ മരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് അത് എടുത്തുകൊണ്ട് വരും ആത്മാവ്. അപ്പൊ അടുത്ത ജന്മം കിട്ടി, മാനിന്റെ ജന്മം കിട്ടുമ്പോ ഈ രാജാവ് എന്തായി, പക്ഷെ ഭഗവാൻ എന്താണ് ഓർമ്മ കൊടുത്തു, പഴയ ജന്മത്തിന്റെ എല്ലാം ഓർമ്മ കൊടുത്തപ്പോ രാജാവിന് ആ മാനിന്റെ ശരീരത്തിൽ പെട്ടുപോയി, ഏത് ആത്മാവ്. പക്ഷെ രാജാവിന് എല്ലാം ഓർമ്മ വരുന്നുണ്ട്, ഞാനൊരു രാജാവായിരുന്നു, ഞാൻ കാട്ടിലേക്ക് വന്നു, സന്യാസം സ്വീകരിച്ചു, ഞാൻ തപസ് ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു, ഞാൻ ഈ മാനിനോട് അട്രാക്ട് ആയി, അതായത് ആകർഷിക്കപ്പെട്ടു. എന്നിട്ട് ഞാൻ എല്ലാം നിർത്തിവെച്ചു, ഭഗവാന്റെ കാര്യങ്ങൾ എല്ലാം ഓർമ്മ വന്നു. ആ മാൻ എവിടെ ജനിച്ചു, അതായത് ആശ്രമത്തിന്റെ പരിസരത്ത് തന്നെ ജനിച്ചു. കാരണം അതായിരുന്നല്ലോ ലാസ്റ്റ് മരിക്കാൻ നേരത്ത് ആ ഒരു ആഗ്രഹം. അപ്പൊ അവസാനം അത് മാനായി ജനിച്ചപ്പോ ആ രാജാവ് ആ ദേഹത്തിൽ പെട്ടുപോയി ഇപ്പൊ ആത്മാവ്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ മാൻകുട്ടി എന്താ ചെയ്യുന്നു, ഇപ്പൊ രാജാവിന്റെ ആത്മാവ് മാനിന്റെ ശരീരത്തില്, പക്ഷെ ആ മാന് ആ പരിസരത്തൊക്കെ നടക്കുകയാണ്. എവിടെ, ആശ്രമത്തിന്റെ പരിസരത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടം തോന്നാണ്, അതായത് ഓർമ്മ കിട്ടി, അപ്പൊ എല്ലാം സങ്കടം തോന്നാണ്. അവിടെ ആശ്രമം കാണുന്നു, ഇത് എന്റെ ആശ്രമമായിരുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് നാമം ജപിച്ചിരുന്നു, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തിരുന്നു, എനിക്കൊരു മൂല്യമായ മനുഷ്യജന്മം കിട്ടിയിട്ട് ഞാൻ അതിനെ പാഴാക്കി കളഞ്ഞു. ആ അവസാന വേളയിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒരു മാനിനെ ഓർത്ത് എന്റെ ജന്മം ഞാൻ പാഴാക്കി കളഞ്ഞു എന്നുള്ള ഒരുപാട് കുറ്റബോധം വന്നു രാജാവിന്. കാരണം കുടുങ്ങിപ്പോയിരിക്കുക. അപ്പൊ മാനിന്റെ ശരീരത്തിലാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, നാമം ജപിക്കാൻ പറ്റുന്നില്ല, ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. ആ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് രാജാവിനെല്ലാം മനസ്സിലാകാണ്. അപ്പൊ എന്ത് ചെയ്തു, ഒരു തപശ്ചര്യ എന്ന രീതിയിൽ, ഓസ്റ്റെറിറ്റി എന്ന് പറയില്ലേ, ആ രീതിയിൽ എന്ത് ചെയ്തു, പച്ച ഇലകളൊന്നും തിന്നാതെ, ആ മാനിന്റെ ശരീരത്തിൽ പോലും പച്ച ഇലകളൊന്നും തിന്നാതെ വെറും പഴുത്ത ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് ആ ആശ്രമത്തിൽ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം അവിടെ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്താ പറയാ, യജ്ഞങ്ങൾ ചെയ്യുന്നു, പിന്നെ അവിടെ അവർ നാമം ജപിക്കുന്നു, ഭഗവാന്റെ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നു, അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ തന്നെ ഈ രാജാവ് മാനിന്റെ ശരീരത്തിൽ അവിടെ തന്നെ ഇരുന്നു. അവസാനം മാനിന്റെ ശരീരം ത്യാഗം ചെയ്യുമ്പോൾ എന്തായി, വീണ്ടും, കാരണം എന്താന്ന് വെച്ചാല് ആ മാനിന്റെ ശരീരത്തിലായാൽ പോലും ആ ഓർമ്മ എന്തായിരുന്നു, പഴയ കാലത്തിന്റെ ഭക്തിയുത സേവനത്തിന്റെ ഓർമ്മകളായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരു ബ്രാഹ്മണനായി ജനിക്കുകയാണ് രാജാവ്. വീണ്ടും ഒരു ബ്രാഹ്മണനായി ജനിച്ചു. അപ്പോ ജഡഭരത എന്നുള്ള പേരാണ് ആ രാജാവിന് കിട്ടുന്നത്. ആ ജന്മത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം പരിപൂർണതയിലേക്ക് എത്തിച്ച് പിന്നെ ഭഗവാന്റെ അടുത്തേക്ക് പരമപദം പ്രാപിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ അതാണ് പറയുന്നത്, യം വാപി സ്മരൻ ഭാവം. നമ്മൾ ഏതൊക്കെ ചിന്തയാണോ മരണവേളയിൽ വരുന്നത്, നമ്മൾ അതായിത്തീരും. നമുക്കൊക്കെ ഒരു എന്താ പറയുക, നമുക്കൊക്കെ സാധാരണയായിട്ട് നമുക്ക് എല്ലാവർക്കും പെറ്റ്സ് അല്ലെ, നമ്മുടെ വീട്ടിലെല്ലാം പെറ്റ്സ് വെക്കും, നമ്മൾ നായ വെക്കും, പൂച്ചയെ വളർത്തും, എല്ലാം ചെയ്യും. പക്ഷെ നമുക്ക് നമ്മുടെ മക്കളെക്കാൾ കൂടുതൽ ചിലപ്പോ പെറ്റ്സിനോടായിരിക്കും നമുക്കൊരു ഇഷ്ടം കൂടുതൽ. അപ്പോ അതാ പറയുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ മരിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ മനസ്സിൽ അതാണ് നമ്മുടെ ആ മരണവേളയിൽ ഓർമ്മ വരുന്നതെങ്കിൽ നമുക്ക് അടുത്ത ജന്മം അത് തന്നെ ആയിരിക്കും. അപ്പൊ നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കണം. എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അതായി തീരും നമ്മൾ. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഇങ്ങനെ പല കഥകളും ഉണ്ട് നമുക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്.
നെക്സ്റ്റ് ഇപ്പൊ ഇതും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇതിൽ എന്താ ഭഗവാൻ പറയുന്നത്? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യ ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസെ അസംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്നെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് ആയി അർപ്പിച്ചുകൊണ്ട് മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നാൽ എന്താണ്? നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? അതിനാൽ എന്തുകൊണ്ട് ആ വേർഡ് യൂസ് ചെയ്യുന്നു? തസ്മാത്. എന്തുകൊണ്ടാന്ന് വെച്ചാല് ഇപ്പൊ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞു, യം വാപി സ്മരൺ ഭാവം. മരിക്കുമ്പോ നീ ഏതാണോ സ്മരിക്കുന്നത് ആ ഒരു ജന്മം നിനക്ക് കിട്ടും. അതുകൊണ്ട് ഭഗവാൻ പറയണ, അതുകൊണ്ട് നീ എപ്പോഴും എന്ത് ചെയ്യണം? എന്ത് ചെയ്യുമ്പോഴും എന്നെ കുറിച്ച് ഓർക്കുക. എന്റെ ആ ഭഗവാന്റെ സ്മരണയിൽ എന്ത് കാര്യം ചെയ്യണം? ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞ? നീ എപ്പോഴും ഓർമ്മിക്കുക. ആരെ? ഭഗവാനെ. ശ്രീകൃഷ്ണ രൂപത്തിൽ നമുക്ക് ഭഗവാനെ ഓർക്കാൻ. അതായത് ഭഗവാൻ ഇവിടെ കർമ്മം ചെയ്യണ്ട എന്നല്ല പറയുന്നത്. തസ്മാ സർവേഷു കാലേഷു, നീ എന്ത് ചെയ്യുന്നു ചെയ്തുകൊണ്ടിരുന്നു, പക്ഷെ എന്നെ ഓർമ്മിച്ചാൽ മാത്രം മതി. അങ്ങനെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കൂ. അപ്പൊ അർജുനൻ ക്ഷത്രിയനാണ്. കാട്ടിലേക്ക് പോവാനല്ല അർജുനനോട് ഭഗവാൻ പറയുന്നത്. നീ സന്യാസിയായിരുന്ന് എന്നെ ഭജിക്കാനും ഭഗവാൻ പറയുന്നില്ല. നീ ക്ഷത്രിയനാണ്, നിന്റെ നിയത കർമ്മമുണ്ട്, അതായത് യുദ്ധം ചെയ്യണം. നീ യുദ്ധം ചെയ്യേ, പക്ഷെ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം? അത് ഒരു കടമ അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി, ധാർമ്മിക ബാധ്യത എന്ന രീതിയിൽ ചെയ്താൽ മതി. ചെയ്യുമ്പോൾ എന്താണ്? എന്നെ ഓർത്തു. ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യുമ്പോൾ എന്താണ്? അതിന്റെ ഫലങ്ങളൊന്നും അർജുനനെ ബാധിക്കില്ല. അങ്ങനെയാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഇത് അർജുനന് മാത്രമല്ല, ഇത് നമുക്കും കൂടിയാണ്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, അർജുനൻ യുദ്ധഭൂമിയിലാണ്. അവനോട് ഇങ്ങനെയൊക്കെ ഉപദേശിച്ചു എങ്കിൽ ഇത് അർജുനന് മാത്രം ആയിട്ടുള്ള ഉപദേശമല്ല, ഇത് നമുക്കും കൂടിയാണ്. ഇപ്പൊ നമ്മുടെ യുദ്ധഭൂമി എന്താണ്? നമ്മുടെ യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതം അല്ലെ? നമ്മുടെ ഈ ജീവിതത്തിൽ എന്താണ്? നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ദിവസവും നമ്മൾ യുദ്ധം ചെയ്യുകയാണ് അല്ലെ? നമ്മുടെ ഓരോ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഓരോ കടമകളുണ്ട്, ഓരോ ധാർമ്മിക ബാധ്യത ഉണ്ട് ഓരോരുത്തർക്കും. അച്ഛനായി, മകളായി, അമ്മയായി, പെങ്ങളായി, ഈ രീതിയിൽ പല പല റോൾസ് അല്ലേ നമുക്ക്. പക്ഷെ അതൊക്കെ ഒരു യുദ്ധം പോലെ തന്നെ. അപ്പൊ ഇതൊക്കെ നിർവഹിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം? ആസക്തരാകാതെ, ഒന്നിലും അതിൽ പെടാതെ നമ്മൾ എന്താണ്? ഒരു ബാധ്യത എന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എങ്ങനെയാണ്? ഭഗവാനെ ഓർക്കുക. ഇപ്പൊ നമ്മൾ സ്ത്രീകളായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എനിക്ക് ഒരുപാട് ജോലികളുണ്ട്, കുടുംബത്തിൽ ഒരുപാട് പണികളുണ്ട്, നമുക്കൊന്നും വിഷമിക്കാനില്ല. നമ്മളിപ്പോ അടുക്കളയിൽ പാത്രം കഴുകായാലും ഭക്ഷണം ഉണ്ടാക്കായാലും നമുക്ക് ഭഗവാനെ ഓർക്കുക, ഭഗവാനെ കുറിച്ച് ഭാഗവതം കേൾക്കുക, ഭഗവാന്റെ ഭഗവത്ഗീത കേൾക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്താണ്? ആ കർമ്മത്തിൽ നമ്മൾ ആസക്തരാകുന്നില്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല. അങ്ങനെയാണ് നമ്മൾ മെല്ലെ മെല്ലെ ഡിറ്റാച്ച് ആവുന്നത്. നിസ്സംഗത എന്ന് ഭഗവാൻ പറയില്ലേ? ഡിറ്റാച്ച്, വിരക്തി. ഇങ്ങനെയാണ് വിരക്തി വരേണ്ടത് നമുക്ക്. അപ്പൊ ആ ഉപദേശം അർജുനന് മാത്രമല്ല, നമുക്കും കൂടിയുള്ള ഉപദേശമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാതെ നമ്മൾ ഒരിക്കലും പറയരുത്, വിമുഖരാകാൻ പാടില്ല. അതായത് ഇപ്പൊ അർജുനൻ ചെയ്ത പോലെ, ഞാൻ കാട്ടിലേക്ക് പോവാം, വേണമെങ്കിൽ ഞാൻ ഭിക്ഷ യാചിച്ച് ഞാൻ സന്യാസം എടുത്ത് സ്വീകരിച്ച് ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞു. അതല്ല ചെയ്യേണ്ടത്. അതായത് നമ്മുടെ കർമ്മത്തിൽ നിന്ന് നമ്മൾ പിൻവലിയരുത്. നമ്മൾ ആ നിറവേറ്റാതെ നമ്മൾ പിന്തിരിയാതെ, അതാണ് ഭഗവാൻ പറയുന്നത്. ആരെയും ഭഗവാൻ ഇവിടെ പ്രേരിപ്പിക്കുന്നില്ല. നമ്മൾ തെറ്റു വിചാരിക്കരുത്. എപ്പോഴും ഭഗവാനെ ഓർക്കണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, കാലത്ത് തൊട്ട് രാത്രി വരെ ഞാൻ ഇരുന്ന് ഭഗവാനെ ഓർക്കുക എന്നല്ല ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കർമ്മങ്ങൾ എന്താണോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ ആസക്തി ഇല്ലാതെ. കർമ്മം ചെയ്യുമ്പോൾ എന്താണ്? അറ്റാച്ച് ആവാൻ പാടില്ല. അതാണ് കർമ്മസന്യാസം. ഭഗവാൻ പറഞ്ഞില്ലേ, കർമ്മസന്യാസമാണോ നല്ലത്, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ കർമ്മം വിടാനല്ല ഭഗവാൻ പറയണേ, കർമ്മം ചെയ്യുക, ഭഗവാനെ ഓർക്കുക, അതാണ് പറയുന്നത്. അപ്പൊ എന്താ പറയാ, ആ ഭഗവത് സ്മരണ പുലർത്തുകയും ആവാം. അങ്ങനെയാണ്, അത്രമാത്രം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും പിന്നെ മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. അപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മൾ ഈ ശരീരം കൊണ്ടല്ല നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? മനോബുദ്ധി. നമ്മൾ പറഞ്ഞു മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഈ മനസ്സും ബുദ്ധി നന്നാവണം എങ്കിലേ നമുക്ക് ഭഗവാനിലെ ഒരു ആ ഏകാഗ്രത നമുക്ക് വരുള്ളൂ. അല്ലെങ്കിൽ വരില്ല. നമ്മൾ പറഞ്ഞില്ലേ, വളരെ കഷ്ടമാണ് മനസ്സിനെ നിഗ്രഹിക്കുക. അതുകൊണ്ടല്ലേ ഭഗവാൻ പറഞ്ഞ യുക്തമായ പരിശീലനം, നിസ്സംഗത. ഈ രണ്ടും ഉണ്ടെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം. ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള് നമുക്ക് പോലും അറിയാതെ നിയന്ത്രണത്തിൽ വരും. അപ്പൊ ഇങ്ങനെയാണ് മനസ്സും ബുദ്ധിയും. മനസ്സ് നിയന്ത്രിതമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബുദ്ധി നിയന്ത്രിതമാവും. അതുകൊണ്ടാണ് പറയുന്നത് മനസ്സും ബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാൻ ഇത് സഹായിക്കും. അപ്പൊ കൃഷ്ണനാമോച്ചാരണം, അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുക, ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലേക്ക്
എത്തിക്കുന്നു എന്നതിൽ സംശയമില്ല. കാരണം നമ്മൾ ഇതിലൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം കലിയുഗ ധർമ്മമാണിത്. നമ്മൾ ഓരോ യുഗത്തിന്റെ ധർമ്മം അനുസരിച്ച് കലിയുഗത്തിൽ ചെയ്യേണ്ട ഒരു ധർമ്മം എന്ന് പറഞ്ഞാൽ ഇത് തന്നെ. അല്ലാതെ ഇപ്പൊ എനിക്ക് ഒരുപാട് എന്റെ കുടുംബമുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാൻ ജോലിക്ക് പോകണം, എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ നോക്കണം, ഇങ്ങനെയുള്ള കറക്റ്റ് ആണ്, എല്ലാം ഉണ്ട് നമുക്ക് ഉത്തരവാദിത്തം. അതെല്ലാം വിട്ടു നിൽക്കാൻ ഭഗവാൻ പറയുന്നില്ല. അതൊക്കെ ചെയ്യുമ്പോഴും ഭഗവാനെ ഓർക്കുക. നമ്മൾ എന്ത് ക്ലാസ്സിൽ കേട്ടു, എന്ത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഏതെങ്കിലും ഒരു കുറച്ച് കാര്യങ്ങളെങ്കിലും ഭഗവാനെ കുറിച്ച് നമുക്ക് നിരന്തരം ചിന്തിക്കുക. കാരണം അല്ലെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടേ ഇരിക്കില്ലേ. നമ്മളിപ്പോ അടുക്കളയിലായാലും നമ്മൾ പുറത്തു പോയാലും ജോലിക്ക് പോകുമ്പോഴായാലും നമ്മൾ നിരന്തരം എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ആ ചിന്ത ആരായിട്ട് മാറണം? ഭഗവാനായിട്ട് മാറണം. അത്രേ ഉള്ളൂ. ആ ചിന്തയിൽ ഭഗവാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു. അതാണ് പറയുന്നത്, കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിൽ സംശയം വേണ്ട. നമുക്ക് ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല. അത് ജപിച്ച് ജപിച്ച് ഓരോരുത്തർക്കും സ്വന്തം അനുഭവിച്ചറിയാൻ പറ്റും. അതാണ് പറയുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ഭഗവാൻ പറയാണ്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, ആ ഒരു വേർഡ് പറയുന്നത്, അതായത് നമ്മൾ അവിടെ നിന്ന് ഡീവിയേറ്റ് ആവാൻ പാടില്ല. നമ്മൾ എന്താണോ തീരുമാനിച്ചിരിക്കണേ ആ തീരുമാനത്തിൽ നിന്ന് നമ്മൾ മാറാൻ പാടില്ല. ആരെന്തോ പറഞ്ഞോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ടോ ആ കാര്യത്തിൽ നമ്മൾ വ്യതിചലിക്കാതെ ഭഗവാൻ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ധർമ്മശാസ്ത്രങ്ങളെ വിശ്വസിക്കണം. ഭഗവാന്റെ വാക്കുകളാണ് ഇതൊക്കെ. സ്വയം കൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. അപ്പൊ എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ വ്യതിചലിക്കാതെ തുടർച്ചയായി, ആ വേർഡ് ഉണ്ട് അവിടെ, തുടർച്ച വേണം അവിടെ. ഇന്ന് ചെയ്തു പിന്നെ 4 മാസം കഴിഞ്ഞിട്ട് ഒരു ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, അങ്ങനെയല്ല. അത് ദിവസം നമുക്ക് കൂടുതൽ അല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് 1 റൗണ്ട്, അതായത് 1 റൗണ്ടെങ്കിലും നമുക്ക് നാമജപം അത് തുടർച്ചയായിട്ട് കൊണ്ടുപോകാം. മെല്ലെ മെല്ലെ നമുക്ക് അതിലൊരു ഇൻട്രസ്റ്റ് വരും, ആസക്തി വരും, നമ്മളത് കൂട്ടാൻ പറ്റും. അപ്പൊ എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, ഭഗവാനെ മനസ്സിൽ എപ്പോഴും സ്മരിക്കുക. നമുക്ക് എപ്പോഴും മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, പക്ഷെ ആ നേരം നമുക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കുക. ഇങ്ങനെയാണ് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുക. അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അതാണ് ഭഗവാൻ വീണ്ടും വീണ്ടും പറയാണ്. ഈ അധ്യായം മുഴുവനും ഭഗവാൻ പറയണേ, എന്നെ പ്രാപിക്കും, സംശയം വേണ്ട, എന്നെ പ്രാപിക്കും. ആ വഴികൾ പറഞ്ഞു തരാണ് ഭഗവാൻ. അതാണ് പരമപദ പ്രാപ്തി. കവിം പുരാണം അനുശാസിതാരം അണോരണീയാം അനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസ പരസ്താത്. സർവജ്ഞൻ, അത് സർവജ്ഞനും. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം അറിയുന്ന ഒരാൾ. ആരാണ്? ഭഗവാൻ. കാരണം എല്ലാവരുടെ ഹൃദയത്തിൽ എന്താണ്? ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നു. എല്ലാം ഭഗവാൻ അറിയാം. അപ്പൊ ആദി പുരുഷനും ഭഗവാൻ ആദി പുരുഷനാണ്. സർവനിയന്താവുമാണ്. അപ്പൊ എല്ലാത്തിനും നമുക്കറിയാം. 5:29 നമ്മൾ പഠിച്ചു അല്ലെ, സർവഗ്രഹങ്ങളെയും എല്ലാത്തിനും നിയന്ത്രിക്കുന്ന ആരാണ്? ഭഗവാനാണ്. അപ്പൊ നിയന്താവും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. അപ്പൊ നമുക്ക് ആ ഭൗതിക അനുമാനങ്ങൾ, ഭൗതികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് അത്രയ്ക്കേ ചിന്തിക്കാൻ പറ്റൂ. ഭഗവാനെ കുറിച്ചൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല പൂർണ്ണമായി. അചിന്യ രൂപനാണ്. നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറത്താണ് ഭഗവാൻ. അപ്പോ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയ്ക്ക് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ നമുക്ക് ഭഗവാനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടണം. അതായത് ഭഗവാനാണ് നിയന്താവ്, ഭഗവാൻ ആദിപുരുഷനാണ്, എല്ലാവരുടെയും പരിപാലകനാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് ആ രീതിയിൽ നമുക്ക് ഭഗവാനെയാണ് ധ്യാനിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ എന്താണ് കാണുന്നത്? നമ്മൾ ഇവിടെ ബ്രഹ്മാവിനെ കാണുന്നു, ഇവിടെ ശിവനെ കാണുന്നു അല്ലെ. ബ്രഹ്മാവായാലും ശിവനായാലും അവരൊക്കെ തപസ് ചെയ്യുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച്. കാരണം ശിവൻ എങ്ങനെയാണ് തപസ് ചെയ്യുന്നത്? രാമമന്ത്രമാണ് ഉച്ചരിക്കുന്നത്. ശിവൻ എങ്ങനെയാണ്? പാർവതി ദേവി ചോദിക്കും. ഇവരൊക്കെ സത്വഗുണത്തിലുള്ള ആൾക്കാരാണ്. കാരണം സത്വത്തിൽ നിന്ന് അവർ ഭഗവാനെ ധ്യാനിക്കുകയാണ്. എപ്പോഴും അവരുടെ മനസ്സിൽ ധ്യാനം തന്നെ. അതാരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. ഇപ്പോ എന്താ പറയാ, ശിവനോട് പാർവതി ചോദിക്കണ്ടായില്ലേ, എന്താണ് എപ്പോഴും തപസ് ചെയ്യുന്നത്, എന്താണ് എപ്പോഴും ധ്യാനിക്കുന്നത്, ആരെ കുറിച്ചാണ്? അപ്പൊ ശിവൻ എന്താ പറയാ? അപ്പൊ ശിവൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ വിഷ്ണു സഹസ്രനാമത്തിൽ വരുന്നുണ്ട്. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്ന് പറയും. അതായത് എന്താണ് അത് പറയുന്നത്? ഒരു രാമ എന്ന് ഉച്ചരിക്കുമ്പോൾ സഹസ്രനാമത്തിന് തുല്യമാണത്. ഒരു പ്രാവശ്യം നമ്മൾ രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം വിഷ്ണു സഹസ്രനാമം പറഞ്ഞതിന് തുല്യമാണ്. പക്ഷെ അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ കൃഷ്ണ എന്ന് പറയുമ്പോൾ
3 രാമനാമത്തിന് തുല്യമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ കൃഷ്ണ എന്ന് പറയുമ്പോൾ എന്തായി? 3 വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന്റെ ഫലമാണ്. ഒരു പ്രാവശ്യം നമ്മൾ കൃഷ്ണ എന്ന് വായിൽ വിളിക്കുമ്പോൾ അത് 3 വിഷ്ണു സഹസ്രനാമം, ഒരു പ്രാവശ്യം നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ 3 പ്രാവശ്യം വിഷ്ണു സഹസ്രനാമം പഠിച്ചതിന്റെ തുല്യമാണ്. അത് ബ്രഹ്മാവായാലും ബ്രഹ്മസംഹിതയിൽ എന്താണ് ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് പുകഴ്ത്തുകയാണല്ലോ അല്ലെ? ഭഗവാൻ അങ്ങനെ, ഭഗവാൻ ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, ഇങ്ങനെ ബ്രഹ്മസംഹിതയിൽ ഭഗവാനെ കുറിച്ചിട്ടുള്ള വർണ്ണനകൾ തന്നെയാ ഭഗവാൻ ശ്രീകൃഷ്ണനെ. അപ്പൊ ഒരു ഗ്ലിംസ് എന്ന് പറയില്ലേ, ആ ഒരു നോക്ക് കാണിച്ചു കൊടുത്തതാണ് ബ്രഹ്മാവിന്. ഭഗവാൻ കൊടുക്കാണ് ഗോലോക വൃന്ദാവനം എങ്ങനെയുണ്ട് എന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു ഗ്ലിംസ് കൊടുത്തതാണ് ആർക്ക്? ഭഗവാൻ മറ്റേ നമ്മുടെ ബ്രഹ്മാവിന്. അങ്ങനെയാണ് ബ്രഹ്മസംഹിത രചിച്ചു ആര്? ബ്രഹ്മാവ്. അപ്പൊ അതില് വർണ്ണിക്കുകയാണ്, ഗോലോക വൃന്ദാവനത്തെ കുറിച്ചും വർണ്ണിച്ചിട്ടുണ്ട് ആര്? ബ്രഹ്മാവ്. അപ്പൊ അതാ നമ്മൾ പറയുന്നത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സതം പരം പുരുഷമവൈതി ദിവ്യം. ഇത് യോഗികളുടെ കാര്യത്തിൽ പറയുന്ന ശ്ലോകമാണ്. അതായത് യോഗികൾ ആരാണ്? നമ്മൾ പറഞ്ഞു ഫസ്റ്റ് 3 രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാം. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അപ്പൊ രണ്ടാമത്തെ എന്താണ്? പരമാത്മ. യോഗികൾ നമ്മൾ പഠിച്ചു, അഷ്ടാംഗ യോഗികളൊക്കെ അവരെങ്ങനെ യമ നിയമ ആസന ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക്, അതായത് പരമാത്മാഭാവത്തിൽ ധ്യാനിച്ചുകൊണ്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. അപ്പൊ അവർക്കുള്ള ആ ഒരു അവരുടെ രീതി പറഞ്ഞു തരാണ് ഇപ്പോൾ ഭഗവാൻ. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ, ഭ്രൂമധ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരികത്തിന്റെ സെൻട്രൽ, ആ 2 പുരികത്തിന്റെയും ആ സെൻട്രൽ മധ്യഭാഗത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇത് യോഗികളുടെ കാര്യത്തിൽ പറയുന്നത്. ഇത് വളരെ പ്രയാസം കൂടിയ കാര്യമാണ്. നമുക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. അപ്പൊ ഇത് വളരെ എന്താ പറയാ, ബുദ്ധിമുട്ട് കൂടിയ വഴിയാണ്. പക്ഷെ കലിയുഗത്തിൽ എളുപ്പ വഴി എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതി. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടാൽ മതി, ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലാപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഭഗവാനെ ഓർത്ത ഇതൊക്കെ മതി നമുക്ക് നമ്മുടെ ജീവിതം പരിപൂർണതയിലേക്ക് എത്തിക്കാൻ. ഇപ്പൊ ഇവിടെ എന്താണ് ഈ ചിത്രത്തിൽ ആരാ കാണുന്ന? അജാമിൾ. അപ്പൊ നിങ്ങൾക്കൊക്കെ അജാമിളുടെ കഥ അറിയായിരിക്കും. ഭാഗവതം മനസ്സിലാക്കിയവർക്ക് ഇതറിയാം. അപ്പൊ ഇത് അജാമിളുടെ എന്താ പറയാ അഷ്ടമസ്കന്ധത്തിൽ വരും. അതായത് 8ാമത്തെ സ്കന്ധത്തിൽ അജാമിളുടെ സ്റ്റോറി ഉണ്ട്. അപ്പൊ ഈ അജാമിളൻ ആരാണ്? ഒരു ബ്രാഹ്മണനാണ്. അപ്പൊ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് ബ്രാഹ്മണൻ എന്താണ്? ബ്രഹ്മജാനാതി ബ്രാഹ്മണ. അപ്പൊ ബ്രഹ്മൻ അതായത് ഭഗവാനെ കുറിച്ച് അറിവുള്ളവനാണ് ബ്രാഹ്മണൻ. അപ്പൊ അങ്ങനെയുള്ള വൈദിക വിദ്യാഭ്യാസം നേടണം, നാമജപം ചെയ്യുക, ഹോമങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള ഒരു ആളാണ് ബ്രാഹ്മണൻ. മറ്റുള്ളവർക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കുക. പക്ഷെ ഇത് നേരെ തിരിച്ചായിരുന്നു അജാമിളൻ എല്ലാം ചെയ്തിരുന്നു, കുറെ ഭക്തിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. ഒരു പ്രാവശ്യം എന്താ സംഭവിക്കാന്ന് വെച്ചാൽ കാട്ടിലേക്ക് പോവാണ്. അതായത് എന്താ പറയാ, യജ്ഞത്തിന് വേണ്ടുന്ന ആ ഒരു പരിശുദ്ധമായ എന്താ പറയാ സാധനങ്ങളൊക്കെ വാങ്ങണല്ലോ. അപ്പൊ ആ സാമഗ്രികളൊക്കെ എടുക്കാനായിട്ട് കാട്ടിലേക്ക് പോവാണ്. കാട്ടിലേക്ക് പോയ സമയത്ത് എന്താ സംഭവിക്കാന്ന് വെച്ചാൽ അദ്ദേഹം കാണാണ് ഒരു വേശ്യാസ്ത്രീ ഒരു പുരുഷനെ ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട ഇദ്ദേഹം എന്ത് ചെയ്യും? ആ മരത്തിന്റെ ഒളിഞ്ഞു നിന്ന് നോക്കാണ്, ആ സംഭവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ പറയാ ഇന്ദ്രിയങ്ങൾക്ക്, നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഈ 5 ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങൾ കൊടുക്കാൻ പാടില്ല. ഇപ്പൊ കണ്ണിന്റെ ഇന്ദ്രിയം നമ്മൾ 5 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലേ? മത്സ്യം എങ്ങനെയാണ്, ആന, പിന്നെ നമ്മുടെ ആ മാന്, ഈയാമ്പാറ്റ, ഓരോ കഥകൾ നമ്മൾ കണ്ടു. അപ്പൊ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ ഇന്ദ്രിയ വിഷയമുണ്ട്. ഇപ്പൊ കണ്ണിന് എന്താണ്? കാഴ്ച. അപ്പൊ ഈ ഇദ്ദേഹം എന്താണ്? ആ കണ്ണുകൊണ്ട്, ആ കണ്ണെന്ന ഇന്ദ്രിയം കൊണ്ട് ആ ഇന്ദ്രിയ വിഷയത്തെ കാണാണ്. അതെന്താണ്? ആ സ്ത്രീയും പുരുഷനും ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഇദ്ദേഹം ഒളിഞ്ഞു നിന്ന് നോക്കാണ്. അപ്പൊ കാമോത്സുകനാവാണ്. അപ്പൊ ആ കാമാസക്തി വരികയാണ് ഇദ്ദേഹത്തിന്. അവസാനം ഇദ്ദേഹം എന്ത് ചെയ്യും? ആ വേശ്യ പറയുമ്പോ ആരാണിത്? ബ്രാഹ്മണനാണ്. എന്നിട്ട് എന്താണ്? ആ വേശ്യാസ്ത്രീയെ സമീപിക്കുകയാണ്. വേശ്യാസ്ത്രീയെ സമീപിച്ച് പറയാണ്, എനിക്ക് നിന്നെ വിവാഹം ചെയ്യണമെന്ന്. അങ്ങനെ ആ വേശ്യാസ്ത്രീ ആദ്യം പറയും, ഞാൻ ഒരു വേശ്യയാണ്, പക്ഷെ നിങ്ങളൊരു ബ്രാഹ്മണനാണെന്ന്. പക്ഷെ കാമാസക്തി, നമ്മൾ പറയില്ലേ കാമം, നമുക്ക് കാമം, അതാണ് നമ്മുടെ കണ്ണുകൾക്ക് കാമം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും സ്ഥലകാല ബോധമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പൊ അദ്ദേഹം എന്താ ചെയ്യുന്നത്? അങ്ങനെ ആ സ്ത്രീയെ വിവാഹം ചെയ്യുന്നു. വിവാഹം ചെയ്ത് 10 കുട്ടികളാവുന്നു അദ്ദേഹത്തിന്. എല്ലാം മറന്നു, ഭഗവാന്റെ കാര്യങ്ങളെല്ലാം വിട്ടു, എല്ലാം ചെയ്തിരുന്ന ഹോമകർമ്മങ്ങളും നാമജപവും എല്ലാ നല്ല കാര്യങ്ങളൊക്കെ വിട്ടു ആ സ്ത്രീയുടെ കൂടെ കൂടി. അങ്ങനെ 10 കുഞ്ഞുങ്ങളാവും. അങ്ങനെ 10ാമത്തെ കുഞ്ഞിന് നാരായണ എന്ന് പേര് വെക്കും. അങ്ങനെ നാരായണ എന്ന് പേര് വെച്ചു. നാരായണ എന്ന് പേര് വെച്ചപ്പോ ഇദ്ദേഹത്തിന് വയസ്സായി, 82 ഇങ്ങനെ വയസ്സായി. ഒരുപാട് വയസ്സായ സമയത്ത് എന്ത് പറ്റി? മരണസമയം അടുത്തു എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഭഗവാൻ കാണിച്ചു കൊടുക്കണം. അതായത് ആദ്യം നല്ല ഭക്തിയൊക്കെ ചെയ്ത വ്യക്തിയാണ്, പക്ഷെ ആ കണ്ണുകൾക്ക് കുറച്ച് സുഖം കൊടുത്തു. ആ സുഖം കൊടുത്തതിൽ എന്താണ്? ഭക്തി എല്ലാം വിട്ടു പോയി, മാറി.
ആ വഴിയിൽ നിന്ന് പിന്മാറി. അങ്ങനെ എന്തായി, ആ മരണസമയത്ത് എന്താണ്, ഇദ്ദേഹം പിന്നെ ഒരുപാട് കൊള്ളരുതാത്ത കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്തു. അങ്ങനെ ഒരു ദുഷ്ട കാര്യങ്ങളൊക്കെ ചെയ്തപ്പോ എന്താണ്, നമ്മൾ മരിക്കുന്ന സമയത്ത് ആര് വരും? യമന്റെ കിങ്കരന്മാർ വരും. അപ്പൊ യമലോകത്തിൽ നിന്ന് കിങ്കരന്മാർ എത്തി അവിടെ വന്ന് ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം. അവര് വന്നിട്ട് എന്താണ്, ഈ ആത്മാവിനെ കൊണ്ടുപോവാണ്, ആത്മാവിനെ വലിച്ചെടുക്കാണ്, ശരീരത്തിൽ നിന്ന് ആത്മാവിനെ വലിച്ചെടുക്കാനുള്ള ആ ശ്രമം നടത്താണ്. ആ നടത്തുമ്പോ എന്താണ്, അവനെ പേടിയായി. കാരണം ഈ യമകിങ്കരന്മാരെ കണ്ടാൽ പേടിക്കും നമ്മൾ, അത് ഗരുഡ പുരാണത്തിൽ നമുക്കറിയാം. അപ്പൊ ആ രീതിയിലുള്ള രൂപമാണ് ഇവരുടെ. അപ്പൊ ഇവരെ കണ്ടപ്പോ ആത്മാവിന് ഭയങ്കര പേടിയായിട്ട് എന്ത് ചെയ്തു, ഇവൻ ആ മരണസമയത്തിൽ എന്ത് ചെയ്തു, മകനെ വിളിച്ചതാണ്. അവസാനത്തെ മകന്റെ പേരെന്തായിരുന്നു? നാരായണ. അപ്പൊ വേഗം നാരായണ നാരായണ എന്ന് വിളിച്ചു. പക്ഷേ ഭഗവാൻ എന്ത് പറഞ്ഞു? യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കലേവരം. മരണസമയത്ത് ആര് എന്ത് ഓർക്കും, എന്ത് വിളിക്കും, അത് അതായിത്തീരുന്നു ഭഗവാൻ പറഞ്ഞു. ആ വാക്കാണല്ലോ. അപ്പൊ എന്തായി, നാരായണ എന്ന് വിളിച്ചത് ഭഗവാനെ അല്ല, പക്ഷെ മകനെ ആയിരുന്നു വിളിച്ചത്. പക്ഷെ ആ പേര് ഉച്ചരിച്ച മാത്രം കൊണ്ട് ആര് വന്നോടെ? ഭഗവാൻ വിഷ്ണുവിന്റെ പാർഷദന്മാരെത്തി. 4 പാർഷദന്മാർ അവിടെ എത്തി. 4 കൈകൾ നമുക്ക് കാണാം ഇവിടെ. ശംഖ് ചക്ര ഗദ ഉണ്ട് അവർക്ക്. അപ്പൊ ആയുധങ്ങളുണ്ട് അവരുടെ കയ്യിലൊക്കെ. അപ്പൊ അവരവിടെ എത്തി. 4 വിഷ്ണു ദൂതന്മാർ പാർഷദന്മാർ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ആ ആത്മാവിനെ കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല. കാരണം എന്താണ്, നാരായണ എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞു. അപ്പൊ അത് ഡിപ്പാർട്ട്മെന്റ് വേറെ ആയിപ്പോയി. അപ്പൊ ഈ രണ്ടുപേരും തമ്മിൽ വാക്തർക്കമാവാണ്. ആര്? ഈ അസുരന്മാരും, അതായത് അസുരൻ എന്ന് പറഞ്ഞാൽ ഈ യമകിങ്കരന്മാരാണ്. അപ്പൊ യമകിങ്കരന്മാരും വിഷ്ണു ദൂതരും തമ്മിൽ വാക്തർക്കമായി. അങ്ങനെ അവസാനം ഇവർ തോൽപ്പിച്ച ആ യമകിങ്കരന്മാരെ പറഞ്ഞു വിടാണ്. അതായത് ഈ ആത്മാവ് ഉച്ചരിച്ചു കഴിഞ്ഞു, എന്ത്, നാരായണ എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞു, ഇനി ഇതിനെ യമലോകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ആത്മാവിനെ അവര് തിരിച്ച ശരീരത്തിലിട്ട് അവര് പോയി യമലോകത്തേക്ക് ചെല്ലും. യമലോകത്തേക്ക് ചെന്ന് അവർ പറയാണ്, യമധർമ്മരാജാവിനോട് പറയാണ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് വെറും കൈയോടെ വരുന്നത്. അതായത് ഇത്രയും പാപിയായ ഒരു ആളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല യമലോകത്തേക്ക്. എന്താ ഇങ്ങനെ സംഭവിച്ചേ? അവിടെ വേറെ 4 ആൾക്കാരെ കണ്ടുവല്ലോ, അതാരാത്? അവര് നമ്മളെ തോൽപ്പിച്ചു പറഞ്ഞു വിട്ടു. നമ്മളെ ആദ്യമായിട്ട് അവൻ വളരെ വളരെ പാപിയായിരുന്നല്ലോ, അവനെ യമലോകത്തേക്ക് കൊണ്ടുവരണമായിരുന്നു, പക്ഷെ പറ്റിയില്ല നമുക്ക്. എന്താ അങ്ങനെ സംഭവിച്ചെന്ന് യമരാജാവിനോട് ചോദിക്കുകയാണ്. അപ്പൊ യമധർമ്മരാജാവ് പറയാണ്, അതായത് ആരാണോ മരണസമയത്ത് നാരായണനെ ഓർക്കുക, അങ്ങനെയുള്ളവരൊന്നും നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല. അതായത് യമലോകത്തേക്ക് വരില്ല. അവര് തീർച്ചയായിട്ടും ഭഗവാൻ കൃഷ്ണന്റെ, അതായത് വിഷ്ണുവിന്റെ ആൾക്കാരാണ്. അപ്പൊ അവരെ തൊടാൻ നമുക്ക് യാതൊരു റൈറ്റ്സും ഇല്ല, അവകാശമില്ല എന്ന് കിങ്കരന്മാരോട് പറയുന്ന സംഭവം ഉണ്ട്. യമധർമ്മരാജാവ്. അപ്പൊ അങ്ങനെ അവസാനം എന്താണ്, ഇദ്ദേഹത്തിന്റെ ആത്മാവ് വീണ്ടും ശരീരത്തിലേക്ക് വന്നു. അപ്പൊ ഇവര് പോയി. ആരാ? യമധർമ്മരാജാവിന്റെ ആൾക്കാരും പോയി, ഇവിടെ വിഷ്ണു പാർഷദരും പോയി. അപ്പൊ ഇതെന്താണ്, ഇത് നമുക്കൊരു പറയാം നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. അതായത് ആത്മാവുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇതൊക്കെ, പ്രൂഫാണ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ്. ഇതൊക്കെ ഉണ്ട്. ആത്മാവ് ശരീരത്തിന്റെ പുറത്ത് വരും, എന്നിട്ട് എല്ലാം കാണും, വീണ്ടും ശരീരത്തിന്റെ ഉള്ളിലേക്ക് പോകും. അപ്പൊ ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ പുനർജന്മം, ഇതൊക്കെ കഥകളാണ്. ഇത് കഥകളല്ല, ഇത് ഈ പുനർജന്മത്തിന്റെ ഇതൊക്കെ ഉണ്ട്, ആത്മാവിന്റെ തെളിവിനുള്ള സംഭവങ്ങളാണ്. എന്നിട്ട് ഈ ആത്മാവ് തിരിച്ച് ആ ശരീരത്തിൽ കയറിയപ്പോ ഈ അജാമിളന് ബോധ്യപ്പെട്ടു, അതായത് ഞാൻ ഇത്രയും ആദ്യം ഭക്തി ചെയ്തു, പക്ഷെ ആ ഭക്തി അത്രയും ചെയ്തുകൊണ്ട് എന്താണ്, ഭഗവാന്റെ പേര് വിളിക്കാനുള്ള ഒരു അവസരം ഭഗവാൻ കൊടുത്തു, മനസ്സിലാക്കി കൊടുക്കാണ്. എല്ലാവർക്കും രണ്ടാമത്തെ അവസരം കൊടുക്കില്ല ഭഗവാൻ, പക്ഷെ അജാമിളന് സെക്കൻഡ് ചാൻസ് കിട്ടി. ഇതാണ് പറയുന്നത് സെക്കൻഡ് ചാൻസ്. അജാമിളിന് ഒരു സെക്കൻഡ് ചാൻസ് കിട്ടി. അപ്പൊ അവനെ വീണ്ടും അവന്റെ ജീവിതം നന്നാക്കാനുള്ള ഒരു അവസരം ഭഗവാൻ കൊടുത്തു. അപ്പൊ അജാമിളന് മനസ്സിലായി, രണ്ടുപേരെയും കണ്ടു. അതായത് യമലോകത്തുനിന്ന് വന്ന ആൾക്കാരെയും കണ്ടു, പിന്നെന്താണ്, വിഷ്ണു ലോകത്തുനിന്ന് വന്ന ആൾക്കാരെയും കണ്ടു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ നല്ലൊരു ജന്മം ഇത്രയും ഭക്തിയൊക്കെ ചെയ്ത് അവസാനം ഞാൻ എന്റെ ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞു എന്നും പറഞ്ഞ് അവസാനം എന്താണ്, അജാമിളൻ എല്ലാം ഉപേക്ഷിച്ച്, വീടും മക്കളും എല്ലാം ഉപേക്ഷിച്ച് പോയി എന്താ പറയുക, ഹരിദ്വാറിൽ പോയി ആ ജീവിതം, ഭക്തിയുത ജീവിതം നടത്തി ആ കംപ്ലീറ്റ് ഭഗവാനെ ശരണം പ്രാപിച്ച് വൈകുണ്ഠത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് അജാമിളന്റെ സ്റ്റോറിയാണ്. അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിന്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഭഗവാൻ പറയണ ഈസി, സുപ്രാപ്യം എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്, സുലഭമാണെന്ന് പറയുന്നത്. അതായത് ആർക്കാണ്? നിരന്തരമായ, നമ്മൾ എപ്പോഴും കാണാൻ നിരന്തരമായ, അചഞ്ചലമായ, ഇങ്ങനെയുള്ള വേർഡ്സ് ഭഗവാൻ യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? എപ്പോഴും, അല്ലാതെ ഇന്ന് ഓർത്തു നാളെ ഓർക്കില്ല, മറ്റന്നാ ഓർക്കുക, അങ്ങനെയല്ല. ഭഗവാൻ നിരന്തരം ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്ത എന്ന് പറഞ്ഞാൽ നിശ്ചയദാർഢ്യം, സ്ഥിരചിത്ത, നമ്മൾ വ്യതിചലിക്കാതെ, മനസ്സിനെ മാറ്റാതെ അതേ സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന
സംസിദ്ധിം പരമാം ഗതാഹ. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയുള്ളതാണ് അത് പറഞ്ഞു തരാണ് ഇവിടെ ഭഗവാൻ. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം എങ്ങനെയുള്ളതാണ്. ഭക്തി യോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ എന്താണ് ഭൗതിക ലോകം? രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഭഗവാൻ. ദുഃഖപൂർണവും അസ്ഥിരവും. എന്താണ്? ദുഃഖാലയം, അശാശ്വതം. ഇതാണ് പറയുന്നത്. ഭൗതിക ലോകം ഭഗവാനാണ് സൃഷ്ടിച്ചത്. അപ്പൊ ഭഗവാൻ നല്ലേ അറിയുള്ളൂ ഇതെങ്ങനെയുള്ള ലോകമാണെന്ന്, ഭൂമി എങ്ങനെയുള്ളതാണെന്ന്. ഭഗവാൻ പറയാണ് ദുഃഖാലയം, ഇവിടെ ദുഃഖം മാത്രമേ നിനക്ക് കിട്ടുകയുള്ളൂ. പിന്നെ അസ്ഥിരം, ഇത് ശാശ്വതമല്ല, ഇത് ടെമ്പററി. നമ്മൾ പറയില്ല ഇത് അസ്ഥിരമാണ്. അപ്പൊ ദുഃഖാലയം, അശാശ്വതം, അതായത് ദുഃഖപൂർണവും അസ്ഥിരവുമാണ്. ഇപ്പൊ നമുക്ക് ഒരു എന്താ പറയാ, വിദ്യാലയത്തിൽ പോയ വിദ്യ കിട്ടും, ചികിത്സാലയത്തിലേക്ക് പോയാൽ നമ്മൾ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോയി നമുക്ക് അവിടെ ചികിത്സ നേടാൻ പറ്റും. പിന്നെ അങ്ങനെ ഓരോ സ്കൂളിൽ പോയാൽ എന്താണ് കിട്ടുക? ഒരു എന്താ പറയാ, അമ്പലത്തിലേക്ക് പോകുമ്പോൾ, ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് ഓരോന്നും കിട്ടും. അതേപോലെ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ എന്താ കിട്ടുക? ഇവിടെ ദുഃഖം മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ എപ്പോഴും ആനന്ദത്തിന്റെ പുറകിലാണ്, പക്ഷെ ഇവിടെ ആനന്ദം കിട്ടില്ല. അതാണ് നമ്മൾ തെറ്റായ സ്ഥലത്ത് ആനന്ദം അന്വേഷിക്കുകയാണ്, തെറ്റായ സ്ഥലത്ത് നമ്മൾ ആനന്ദം അന്വേഷിക്കുകയാണ്. ഇവിടെ ആനന്ദം ഇല്ല. ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു ഇവിടെ ദുഃഖാലയം മാത്രം, നിങ്ങൾക്ക് ഇവിടെ ദുഃഖം മാത്രമേ കിട്ടുള്ളൂ. കുറച്ചു നേരം നമുക്ക് അബ്സെൻസ് ഓഫ് ഹാപ്പിനെസ്, നമ്മൾക്ക് ഇപ്പൊ ഹാപ്പിനെസ് എന്ന് പറയും, അബ്സെൻസ് ഓഫ് മിസറി, അത്രേ ഉള്ളൂ. നമുക്ക് ആ എന്താ പറയാ, ദുഃഖമില്ല, ആ ഒരു അവസ്ഥ നമ്മൾ ഹാപ്പിനെസ് ആയിട്ട് കണക്കാക്കുകയാണ്. അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തേക്ക് ആര് വരില്ല? ഭഗവാനെ പ്രാപിച്ച ആൾക്കാർ, മഹാത്മാക്കൾ, പരിപൂർണത നേടിയവർ, അവരിവിടെ വീണ്ടും വരില്ല. ഈ ദുഃഖാലയത്തിലേക്ക് അവര് വരുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. കാരണം ഇവിടെ എന്താ ഉള്ളത്? ജന്മ, മൃത്യു, ജര, വ്യാധി, ഈ 4 ഭവരോഗങ്ങളുണ്ട് ഈ ദുഃഖാലയത്തിൽ. അതുകൊണ്ട് അവര് ഇവിടെ തിരിച്ചു വരുന്നില്ല. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തി നോർജുന മാമുപേത്യതു കൗന്തേയ പുനർജന്മ ന വിദ്യത്തെ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം. മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ഇരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് കുന്തിപുത്ര. എന്റെ പരമധാമത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് എന്താ പറയാ, ജന്മമെടുക്കേണ്ടി വരുന്നില്ല. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നേ? ആ ബ്രഹ്മഭുവനാലോക. അപ്പൊ നമ്മൾ പറഞ്ഞു 3 വിഷ്ണുകൾ പറഞ്ഞു അല്ലെ. 3 വിഷ്ണുവിലെ രണ്ടാമത്തെ വിഷ്ണു എന്താണ്? ഗർഭോദകശായ വിഷ്ണു 14 ലോകങ്ങളെ സൃഷ്ടിക്കുകയാണ്. 14 ലോകങ്ങൾ സൃഷ്ടിച്ചപ്പോ 14ാമത്തെ ഏറ്റവും ഉന്നത ലോകം ഏതാണ്? ബ്രഹ്മലോകം. അപ്പൊ ആ ഉന്നത ലോകം, നമ്മൾ 7ാമത്തെ ലോകമാണ് ഭൂമി. അപ്പൊ മുകളില് ടോപ്പ് ലോകം എന്ന് പറയും നമ്മൾ എന്താണ്? സർവോന്നത ലോകം ഏതാണ്? ബ്രഹ്മലോകം, അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയും. അപ്പൊ ആ ലോകം തൊട്ട് താഴ്ത്ത് വരെ, ഏറ്റവും താഴ്ത്ത് വരെ ഏതാണ്? 14ാമത്തെ താഴ്ത്ത് ഏതാണ്? പാതാള. അത്തല, വിത്തല, സുതല, തലാതല, മഹാതല, രസാതല, പാതാള. അപ്പൊ ഏറ്റവും താഴ്ത്തത് എന്താണ്? പാതാള. ആ ലോകം വരെ എന്താണ് ഭഗവാൻ പറയുന്നത്? എല്ലാം ദുഃഖം, അതായത് ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. ഒന്നും, ഈവൻ ഇൻക്ലൂഡിങ് ബ്രഹ്മലോകം ഉൾപ്പെടെ എല്ലായിടത്തും എന്താണ്? ദുരിതങ്ങൾ തന്നെയാണ്. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ എത്തിയവരാകട്ടെ വീണ്ടും ഇവിടെ വരുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? ചിന്താമണി ധാമം. ഭഗവാന്റെ ധാമം എങ്ങനെയാണ്? ചിന്താമണി ധാമമാണ് ഭഗവാന്റെ. അതിനെക്കുറിച്ച് ഇവിടെ പറയണം. എങ്ങനെയുള്ള ധാമമാണ്? സർവോന്നത ഗ്രഹം ബ്രഹ്മലോകം, അവിടെ പോലും ദുരിതമുണ്ട്. അപ്പൊ ഭഗവാന്റെ ഈ 14 ലോകങ്ങൾക്ക് മുകളിൽ വൈകുണ്ഠ ലോകം, അതിന്റെയും മുകളിൽ എന്താണ്? ഭഗവാന്റെ ധാമം. ആ ധാമം എന്താ പറയുന്നത്? ചിന്താമണി ധാമം എന്ന് പറയും. ഗോലോകധാമത്തെ നമ്മള് ചിന്താമണി ധാമം, ഗോലോക വൃന്ദാവനം ചിന്താമണി ധാമം. അവിടെ എന്താണുള്ളത്? സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റാൻ സാധിക്കുന്ന ധാമമാണ്. നമ്മുടെ എന്തൊക്കെ അഭിലാഷങ്ങളുണ്ടോ, അപ്പൊ നമുക്ക് വിഷമിക്കാനില്ല. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ദുഃഖമില്ല, ദുരിതങ്ങളല്ല, അവിടെ സുഖം മാത്രം. അവിടെയാണ് ശാശ്വതമായ ആനന്ദം കിട്ടുന്നത്. ഭഗവാന്റെ അടുത്ത് മാത്രം, ഇവിടെ കിട്ടില്ല. ഇവിടെ അത് ഫ്ലിക്കറിങ്, ചഞ്ചലമായ സുഖമാണ് ഇവിടെ ഉള്ളത്, അത് ശാശ്വതമല്ല. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ എപ്പോഴും ശാശ്വതം, സർവ്വ അഭിലാഷങ്ങളും നടത്താൻ പറ്റിയ ഒരു സ്ഥലമാണ് ഭഗവാന്റെ ധാമം. അവിടെ എന്താണ്? നമ്മുടെ ഇഷ്ടങ്ങൾ എല്ലാം സാധിച്ചു തരുന്ന അവിടെ കൽപ്പവൃക്ഷങ്ങളുണ്ട്. അതെന്താ? ഡിസയർ ട്രീ എന്ന് പറയും. അപ്പൊ നമ്മൾക്ക് എന്ത് അഭിലാഷം ഉണ്ടെങ്കിലും അതെല്ലാം നിറവേറ്റുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട്. ഒരിക്കലും പാല് പറ്റാത്ത സുരഭി പശുക്കളുണ്ട് അവിടെ. പിന്നെ എന്താ പറയുന്നത്? അനേകായിരം ലക്ഷ്മിമാരുടെ പരിചരണം ഏറ്റുവാങ്ങുന്ന ഭഗവാൻ അവിടെ വസിക്കുകയാണ്. ഇവിടെ ചിന്താമണി ധാമം, അതായത് ഗോലോക വൃന്ദാവന ധാമം. ഇത് ആരാ പറയുന്നത്? ഇതൊക്കെ ബ്രഹ്മാവ് രചിച്ചിട്ടുണ്ട്. ബ്രഹ്മസംഹിതയിൽ കൂടി പറയുന്നുണ്ട് എങ്ങനെയുള്ളതാണ് ഭഗവാന്റെ ധാമം എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അവിടെ എത്തിയാൽ പിന്നെ വീണ്ടും ഒരാൾക്ക് ജന്മമില്ല. ഭഗവാന്റെ അടുത്തേക്ക് പോയാൽ വീണ്ടും നമ്മൾ ഇവിടെ വന്ന് ഭൂമിയിൽ വരേണ്ട ആവശ്യമില്ല, ഇവിടെ ജന്മം എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇവിടെ പറയുന്നത്.
അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതിം യപ്രാപ്യ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്ന പിന്നെ മടങ്ങി ഇല്ലാത്തതുമായ എന്റെ പരമധാമം. അതായത് ഭഗവാൻ അതാ പറയുന്നേ, ഒരിക്കൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. തദ്ധാമ പരമം മമ നിവർത്തത്തെ, അതായത് പ്രാപ്യ ന നിവർത്തത്തെ, അതായത് വീണ്ടും നിവർത്തനത്തെ, വീണ്ടും തിരിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. കാരണം അത് പെർമനന്റ് ആണ്, അത് ശാശ്വതമായ ധാമമാണ് ഭഗവാന്റെ. അതാണ് പറയുന്നത്, ഭഗവാന്റെ ധാമം ആ ശാശ്വതമായ അവിടെ ധാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപയേതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളെല്ലാം മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽ പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ ധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ നമുക്കറിയാം, നമ്മൾ എന്ത് ചെയ്യും? വേദപഠനം ചെയ്യും, യജ്ഞങ്ങൾ ചെയ്യുന്നു, ദാനം ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? എന്തെങ്കിലും ഒരു ഫലത്തിന്റെ ആസക്തി ഉണ്ട് അല്ലെ? എന്തെങ്കിലുമൊക്കെ കിട്ടും. പഠിക്കുന്ന എന്തിനാണ്? നമുക്കൊരു ജ്ഞാനത്തിന്. യജ്ഞങ്ങൾ ചെയ്യുന്ന എന്താണ്? നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫലം ആഗ്രഹിച്ചുകൊണ്ട്. പിന്നെ ദാനം പുണ്യപ്രാപ്തിക്ക്. നമ്മൾ പറഞ്ഞു, മൃഗരാജാവിനെ കണ്ടു അല്ലെ? ദാനം ചെയ്തു, പുണ്യം വേണമെന്ന് വിചാരിച്ചു, പക്ഷെ അത് അബദ്ധത്തിൽ ചെന്ന് ചാടി. പക്ഷെ അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊക്കെ ഓരോന്നും ബെനിഫിറ്റ്, അതായത് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ്, ഇതൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്ത എന്തെല്ലാം കിട്ടോ അതൊക്കെ വെറും ഭക്തി ചെയ്തുകൊണ്ട് കിട്ടും. അപ്പൊ ഇതൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയണം. അതായത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേദപഠനം ചെയ്യേണ്ട ആവശ്യമില്ല, വേറെ യജ്ഞ ആചരണം ചെയ്യേണ്ട, ദാനം ചെയ്യേണ്ട, അങ്ങനെ ഒന്നും ചെയ്തില്ലെങ്കിലും പക്ഷെ ഭഗവത് സേവനം കൊണ്ട് തന്നെ ഈ മേൽ പറഞ്ഞ മൂന്നിന്റെയും ആ പുണ്യഫലങ്ങളെല്ലാം നമുക്ക് ഭക്തന് ലഭിക്കുകയാണ്. അപ്പൊ കൂടാതെ എന്താണ്? അവസാനം ഇത് മാത്രമല്ല, ഭക്തൻ അവസാനം ഭഗവാന്റെ പരമധാമത്തിലേക്ക് എത്തുന്നു. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും കളയാമത്രേ. അപ്പൊ അതെന്താ പറയുന്നത്? ഇപ്പൊ 4 ആശ്രമ വ്യവസ്ഥ നമുക്കറിയാം: ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസം. അപ്പൊ ഓരോ ആശ്രമത്തിലെ ഓരോ വ്രതങ്ങളും ഓരോ നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില തപശ്ചര്യകളുണ്ട്. അതൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് എന്താണ്? ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് നമുക്ക് ഇതെല്ലാം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ജസ്റ്റ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത ഇതാണ്. അപ്പൊ എന്താണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത എന്ന് പറയുമ്പോൾ? നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രം മതി. ബാക്കി നമ്മുടെ 4 ആശ്രമ വ്യവസ്ഥകളിൽ എന്തെല്ലാം ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഒക്കെ തന്നെ നമുക്കിതിൽ കിട്ടും. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് ഒരു അവസരമായി. പക്ഷേ ഇതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ്, എനിക്ക് ഭക്തിയുടെ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് ഹരേ കൃഷ്ണ മന്ത്രം കിട്ടി, ഞാൻ അത് ചെയ്തുകൊണ്ടിരുന്നോളാം, എനിക്ക് ആരും വേണ്ട. അങ്ങനെയല്ല. കാരണം ഭക്തി എപ്പോഴും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഭക്തന്മാരുടെ സംഘം വേണം. അതായത് സജ്ജന സംസർഗം. നമുക്ക് ആ ഗുരുക്കന്മാർ വേണം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തെറ്റ് സംഭവിക്കുമ്പോൾ നമ്മളെ നേർവഴിക്ക് നയിക്കാൻ ഒരാളുണ്ടായിരിക്കണം. അപ്പൊ ഭക്തിയുടെ മാർഗത്തിൽ നമുക്ക് ഒരുപാട് പതനങ്ങൾ ഉണ്ടാവും, അതായത് നമുക്ക് വീഴ്ചകൾ ഉണ്ടാവും. അപ്പൊ ആ വീഴ്ചയിൽ നിന്ന് നമുക്ക് വീണ്ടും എഴുന്നേറ്റ് വീണ്ടും ഭക്തി ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മളെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഗുരുക്കന്മാരുണ്ടായിരിക്കണം. പിന്നെ നമുക്ക് ഭക്തന്മാരുടെ സംഘം ഉണ്ടായിരിക്കണം. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാന്ന് പറയുമ്പോൾ ഇത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല, ഇത് ആധ്യാത്മിക കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ നമുക്ക് എപ്പോഴും ഭക്തജന സംസർഗം വേണം. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചുമുള്ള തെറ്റിദ്ധാരണകളെല്ലാം ഒഴിഞ്ഞു മാറും. ഇപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മൾ സ്വയം ഭഗവത്ഗീത വായിക്കുക, അല്ലെങ്കിൽ സ്വയം ഞാൻ ഭാഗവതം വായിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ലിമിറ്റഡ് സെൻസ് ആണ്. അത് നമുക്ക് ആ ഒരു എന്താ പറയാ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപക്വമായ ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ അതിൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, അതിലൊരു പരിമിതി ഉണ്ട്. അതിനെയൊക്കെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഭഗവാന്റെ കാര്യങ്ങൾ. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരുടെ സംഘത്തിൽ ഇരുന്ന് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ എന്താണ്? കൂടുതൽ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നമ്മുടെ മനസ്സിലെ സംശയങ്ങളെല്ലാം നീങ്ങി കിട്ടും. ആ തെറ്റിദ്ധാരണകളെല്ലാം ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അതാ പറയുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ വെച്ചുകൊണ്ടിരുന്ന അതൊന്നും നടക്കില്ല. അപ്പൊ ഭഗവാന്റെ കാര്യത്തിൽ നമുക്ക് പറ്റില്ല. അതാണ് പറയുന്നത്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടാം. അതാ നമ്മൾ പറയുന്നത്. ഈ ആനന്ദം എവിടെ കിട്ടും? നമ്മൾ പറഞ്ഞു, ആനന്ദം എപ്പോഴും ഉണ്ടാവുന്നത് എവിടെയാണ്? ആത്മാവിന്റെ തലത്തിലാണ്. പക്ഷെ ഈ മനസ്സിന് എന്താണ്? നമുക്ക് മനഃശാന്തി എന്ന് പറയുന്നത് മനസ്സിന്. പക്ഷെ സുഖ ദുഃഖം എവിടെയാണ്? ശരീരത്തിന്റെ തലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആത്മാവിന്റെ തലത്തിൽ എന്താണ്? ആനന്ദം.
അതുകൊണ്ടാണ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആനന്ദം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെന്താണ്? ഓരോ അനുഭവമാണ്. അത് കൃഷ്ണാനുഭവം നമ്മൾ പറയില്ലേ, ഓരോ വ്യക്തികളും അനുഭവിച്ചറിയുന്ന ഒന്നാണ് ആ അനുഭവം. അപ്പൊ അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ഓരോ വ്യക്തിയും ഒരു ഇൻഡിവിജ്വൽ ആണ്, ഇൻഡിവിജ്വൽ ഐഡന്റിറ്റിയാണ്. നമ്മൾ എങ്ങനെയാണ് ഭഗവാനായിട്ട് കണക്ട് ആവുന്നത്, ആ രീതിയിൽ കൃഷ്ണൻ ഏ യഥാമാം പ്രപദ്യന്തേ താം സതൈവ ഭജാമ്യഹം. കൃഷ്ണൻ എങ്ങനെയാണ് ഓരോ വ്യക്തികൾ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കുന്നത്, എങ്ങനെയാണ് ഭഗവാനോട് അടുക്കുന്നത്, ആ രീതിയിൽ ഓരോരുത്തരും വ്യത്യസ്തമായ ഭഗവാൻ അനുഭവങ്ങൾ കൊടുക്കും. അതാണ് പറയുന്നത്. അപ്പൊ ആ പ്രേമഭാവം നമുക്ക് ഭഗവാനിലെ കൂടിക്കൂടി വരും. അതാണ് പറയുന്നത്. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലേക്കുള്ള അന്തരീക്ഷത്തിലുള്ള ആ ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശം കിട്ടുന്നത്. നമുക്കിപ്പോ വെറുതെ അങ്ങോട്ട് പ്രവേശനം കിട്ടില്ല. ഇപ്പൊ നമുക്കൊരു പ്രൈം മിനിസ്റ്ററെ കാണണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചീഫ് മിനിസ്റ്ററെ കാണണമെങ്കിൽ അതിൻ്റെതായ പ്രോട്ടോകോൾ അതിനുണ്ടാവില്ലേ? നമുക്ക് എളുപ്പം എന്ന് വിചാരിച്ചു നാളെ തന്നെ നമുക്ക് അവരെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ നമ്മളൊന്ന് ഭഗവാന്റെ കാര്യം ആലോചിക്കാണ്ട്, അല്ലെ? ഭഗവാന്റെ പരമമായ ധാമം, അവിടെ അത് കൃഷ്ണ ദേവോത്തമ പരമപുരുഷൻ, അവന്റെ അടുത്തേക്ക് എത്തണം. അവന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ അത്ര ഈസിയാണോ അത്? അതാണ് പറയുന്നത്. അങ്ങനെ എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന് പ്രവേശനം കിട്ടണമെങ്കിൽ നമുക്ക് അതിനുള്ള എലിജിബിലിറ്റി ഉണ്ടായിരിക്കണം. അത് നമുക്ക് ആ യോഗ്യത നമുക്ക് നേടിയെടുക്കണം. അതാണ് ഭക്തന്മാരുടെ സംഘത്തിൽ നിരന്തരമായി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭക്തിപൂർവ്വം സേവനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് അതിനുള്ള യോഗ്യത കിട്ടും. അങ്ങനെയാണ് നമുക്ക് ആ പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. ഇനി വിഷമിക്കാനില്ല. ഇനിയിപ്പോ നമുക്ക് ശാശ്വതമായി ആനന്ദം കിട്ടില്ല എന്നല്ല, കിട്ടും. അത് എവിടെ കിട്ടും? അവിടെ. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ. പക്ഷെ ഇവിടെ കിട്ടില്ല. ഇവിടെ ഭഗവാൻ പറഞ്ഞു ദുഃഖാലയം, ഇവിടെ വരും ദുഃഖം മാത്രമേ നിനക്ക് കിട്ടുള്ളൂ, ഇവിടെ ശാശ്വതമല്ല. കാരണം ഇത് അസ്ഥിരമാണ്. ദുഃഖാലയം അശാശ്വതം. ഇനിയിപ്പോ ഗോപിചന്ദനത്തിനെ കുറിച്ച് പറയണം. അതായത് ഗോപിചന്ദനം, ഇപ്പൊ നമ്മളെല്ലാം ഗോപിചന്ദനം വെക്കും. എന്തുകൊണ്ടാണ് ഈ ഗോപിചന്ദനം വെക്കുന്നത്? അതിന്റെ അഡ്വാൻറ്റേജസ് പറയാണ്. എന്താണ് ഗോപിചന്ദനം, അതിനെ കുറിച്ചുള്ള ആ മഹാത്മ്യത്തെ കുറിച്ച് പറയാണ്. ഗോപിചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. ദ്വാരക എവിടെയാണ്? നമുക്കറിയാം ഗുജറാത്തിലാണ്. കൃഷ്ണൻ അവിടെ ദ്വാപരയുഗത്തിൽ ദ്വാരകാധീശനായിട്ടിരുന്ന സ്ഥലമാണ്. ആ ദ്വാരകയിലെ ഒരു പ്രത്യേക തരം മണ്ണാണിത്. അപ്പൊ ഈ ഗോപിചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. എന്താണ് ഗുണങ്ങൾ അതിന്റെ? ഭൂതപ്രേത പിശാചു ഒന്നും നമ്മളെ സമീപിക്കില്ല. ഗോപിചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന അയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകും. നമ്മൾ ഗോപിചന്ദനം അണിയണമെന്നില്ല, പക്ഷെ ഇന്ന് വെറും കേട്ടത് കൊണ്ട് തന്നെ എന്താണ് പറയുന്നത്? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. ഗോപിചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. നമുക്ക് ഗംഗാനദിയുടെ മാത്രം എല്ലാവർക്കും അറിയാം, പ്രാധാന്യം എല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്ക് എന്നും പോയി ഗംഗാനദിയിൽ കുളിക്കാൻ പറ്റുമോ? ഗംഗയിൽ കുളിക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ നിത്യവും ഗോപിചന്ദനം നമ്മൾ ധരിക്കുകയാണെങ്കിൽ ആ ഫലം നമുക്ക് കിട്ടുകയാണ്. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. എന്താണ്? ഗോപിചന്ദനം അണിയുമ്പോൾ 1000 യജ്ഞങ്ങൾ, അശ്വമേധ യജ്ഞങ്ങൾ നടത്തിയതിന്റെ ഫലം ലഭിക്കുന്നു. കലിയുഗത്തിൽ ഇതൊന്നും സാധ്യമല്ല. പക്ഷെ എങ്കിലും വെറും ഒരു ഗോപിചന്ദനം തിലകം നമ്മൾ അണിയുമ്പോൾ നമുക്ക് എന്താണ്? അത്രയും ഫലം ലഭിക്കുകയാണ്. ഗോപിചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ? അതാണ് ഇപ്പൊ യമന്റെ അടുത്തേക്ക് ചെന്ന് ഈ കിങ്കരന്മാർ ചോദിക്കില്ലേ, എന്താണ് അവരുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അവർക്കൊന്നും കൊണ്ടുപോകാനും പറ്റില്ല. ജസ്റ്റ് നാരായണ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അവിടെ തൊടാൻ പറ്റിയില്ല ആത്മാവിനെ. അതേപോലെയാണ് ഗോപിചന്ദന നെറ്റിയിലെ ഗോപിചന്ദനം ഉണ്ടെങ്കിൽ യമരാജൻ അവിടെ വരില്ല. അത് നമ്മുടെ പത്മപുരാണത്തിലും അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതായത് ഈ കാറ്റ് വീശുമ്പോ എന്താണ്? കാറ്റ് വരുമ്പോൾ എന്താണ്? ഈ ഉണങ്ങിയ ഇലകളൊക്കെ ഇങ്ങനെ ചെതറി പോകില്ലേ? അങ്ങനെയാണ് ഈ യമന്റെ കിങ്കരന്മാർ പോകുന്നത്. അതായത് അവരെങ്ങാനും ഒരു ആത്മാവിന്റെ അടുത്തേക്ക് വരുമ്പോ, അതിനെ എടുത്തോണ്ട് പോകുമ്പോ, മരണസമയത്ത് എടുത്തോണ്ട് പോകാൻ വരുമ്പോ നെറ്റിയിൽ ഗോപിചന്ദനം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തൊടാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് അവര്. അത്രയും പ്രാധാന്യമുള്ളതാണ്. കാരണം ഇത് എന്താ സൂചിപ്പിക്കുന്നത്? ഭഗവാൻ കൃഷ്ണന്റെ സറണ്ടർ, അതായത് സറണ്ടറിങ് ആണ്. അതായത് നമ്മൾ ഈ ഭഗവാൻ ശ്രീകൃഷ്ണനെ സറണ്ടറായി ആത്മസമർപ്പണം ചെയ്തതിന്റെ സൂചകമാണ്. അതായത് ഇവിടെ ചിത്രത്തിൽ കാണാൻ എന്താണ്? യു ഷേപ്പിലാണ് നമ്മൾ ചന്ദനം അണിയുന്നത്. എങ്ങനെയാ? യു ഷേപ്പിൽ. അതെന്താണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ 2 പാദങ്ങളാണ്. പിന്നെ അതിന്റെ താഴെ എന്താണ്? ഇല പോലെ. അതെന്താണ്? തുളസി ഇല. അതായത് ഭഗവാന് ഏറ്റവും ഇഷ്ടം എന്താണ്? പ്രിയപ്പെട്ടത് എന്താണ്? തുളസിയാണ്. ഭഗവാന് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞാൽ തുളസി ദേവിയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ പാദങ്ങളിൽ എപ്പോഴും ഇരിക്കാൻ ആഗ്രഹിക്കുന്നത് ആരാണ്? തുളസി ദേവിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ യു ഷേപ്പിൽ ഭഗവാന്റെ പാദങ്ങൾ വരയ്ക്കും. എന്നിട്ട് നമ്മൾ എന്താണ്? തുളസി ഇല വരയ്ക്കും. അതെന്താണ്? നമ്മൾ കാണിക്കണം ഭഗവാന്റെ പാദത്തിൽ തുളസി എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ തിലകം അണിയുമ്പോൾ എന്താണ്? നമ്മൾ കാണിക്കുകയാണ്, കായ വാച മനസ്സ് നമ്മൾ ഭഗവാന് ശരണം പ്രാപിക്കുകയാണ്. ഞാൻ ഭഗവാന് സറണ്ടേർഡ് സോൾ, ഞാൻ ഭഗവാന് ആത്മസമർപ്പണം ചെയ്ത ഒരു ആത്മാവാണ് എന്ന് കാണിക്കുകയാണ്. സറണ്ടറിങ് കാണിക്കുകയാണ് ഭഗവാന്.
അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഇതൊക്കെ എവിടെയാണ്? ഗർഗ സംഹിതയിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് നമ്മളിപ്പോ തിലകം അണിയുമ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാൻ എവിടെ വസിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ എന്താണ്? പരമാത്മ രൂപത്തിൽ ഭഗവാൻ വസിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരം എന്താണ്? ഒരു അമ്പലം പോലെ, അമ്പലം എന്ന പോലെ അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ ശരീരമാകുന്ന ആ അമ്പലത്തെ നമ്മൾ എങ്ങനെ ചെയ്യുന്നേ? നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാണ്. എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യും? നമ്മൾ ദ്വാദശ തിലകം എന്ന് പറഞ്ഞാല് 12 സ്ഥലത്ത് നമ്മൾ തിലകം അണിഞ്ഞ് നമ്മൾ ആ ഭഗവാനെ നമ്മൾ അത് ഒരു അമ്പലം എന്ന പോലെ നമ്മൾ, കാരണം ഉള്ളിൽ ആരാണ്? ഭഗവാൻ വസിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ നമ്മൾ ആദരവോടെ നമ്മൾ കാണാണ്. അപ്പൊ അതാണ് ഈ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्णा. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ താങ്ക് യു കൃഷ്ണ മാതാജി. മാതാജി.